ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ രാമ ഹരേ രാമ പ്രണാമം. ഹരേ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാധാമദായ നഗരഗ്രാമധാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ നമോ വിഷ്ണുപാദായ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ 35-ാമത്തെ ശ്ലോകം വരെ നോക്കി. അപ്പം അർജുനനോട് ഭഗവാൻ പറയാണ്, യുദ്ധത്തിൽ നിന്ന് നീ ഒഴിഞ്ഞു മാറി നിന്നാല് എതിർപക്ഷത്തുള്ള ദുര്യോധനനും കർണനെ പോലുള്ളവരും ഒക്കെ നീ അവരോടുള്ള അനുകമ്പ കൊണ്ടല്ല, കാരുണ്യം കൊണ്ടല്ല, നീ ഭീരുത്വം കൊണ്ടാണ് അല്ലെങ്കിൽ മരണഭയം കൊണ്ടാണ് നീ യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടി പോയതെന്ന് അവർ നിന്നെ പഴി പറയുകയുള്ളൂ. അത് നിനക്ക് വളരെയധികം അപകീർത്തി വരുത്തി വെക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ശ്ലോകം. അവാച്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർത്ഥ്യം തതോ ദുഃഖതരം नु കിം. ശത്രുക്കൾ നിന്നെ പറ്റി പഴി പലതും പറയും, നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്. അപ്പം ആദ്യം അർജുനന്റെ അസ്ഥാനത്തുള്ള ആ അനുകമ്പാവേശം കണ്ട് ഭഗവാൻ ഒന്ന് അത്ഭുതപ്പെട്ടു, ഒന്ന് വിസ്മയിച്ചു പോയി. പിന്നെ എന്നിട്ട് ഇത് അനാര്യന്മാർക്ക് മാത്രം യോജിച്ചതാണെന്ന് പറയുകയും ചെയ്തു. അനാര്യന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? അതായത് ഭൗതിക വിഷയങ്ങളെ കുറിച്ച് മാത്രം, അതായത് ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷ നേടണം, അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടണം എന്നുള്ള അറിവില്ലായ്മ, അജ്ഞതയിലുള്ള ഇരിക്കുന്നവരെയാണ് അനാര്യൻ എന്ന് പറയുന്നത്. ആര്യൻ എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുവാനും ഈ പിന്നെ മുക്തിയിലേക്ക് ഉയരുവാനുള്ള ആ ജ്ഞാനം ലഭിച്ചവരെയാണ് ആര്യന്മാർ എന്ന് പറയുന്നത്. അപ്പം അർജുനൻ ഒരു അനാര്യനെ പോലെയാണ് ഇവിടെ. അർജുനന്റെ ആ പ്രവൃത്തി അനാര്യന്മാർക്ക് യോജിച്ചതാണെന്ന് ഭഗവാൻ 2-ാമത്തെ അധ്യായം തുടങ്ങിയപ്പോ പറഞ്ഞു. നിനക്ക് എവിടുന്നാണ് ഈ കൽമഷം വന്ന് ഭവിച്ചതെന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അങ്ങനെ അർജുനന്റെ ഈ കരുണാഭാവത്തെ പറ്റി തന്റെ പ്രസ്താവനകൾ ഭഗവാൻ ഇങ്ങനെ സാധൂകരിക്കുകയാണ്. അടുത്ത ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭൂഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുദ്ധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ.
അപ്പം ഭഗവാൻ അർജുനനോട് പറയാണ്, ജയം അർജുനന് കാക്ഷിക്കാവാനാകുമെന്ന് നിശ്ചയിക്കാനാവില്ല. അപ്പം നമുക്ക് അർജുനന് ഇപ്പം യുദ്ധത്തില് ജയമാണോ തോൽവിയാണോ എന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല. എന്നാലും യുദ്ധം ചെയ്തേ പറ്റൂ. ജയിച്ചാലും ശരി തോറ്റാലും ശരി, രണ്ടായാലും യുദ്ധം ഒഴിവാക്കാൻ പറ്റാത്തതാണ്, അനിവാര്യമായതാണ്. അപ്പം രണാങ്കണത്തിൽ വെച്ച് കൊല്ലപ്പെട്ടാലും പിന്നെ പിന്നെ യുദ്ധം ചെയ്യുക എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ ധർമ്മമായതുകൊണ്ട് തന്നെ ആ യുദ്ധം ചെയ്യുക വഴി ആ രണാങ്കണത്തിൽ വെച്ച് യുദ്ധക്കളത്തിൽ വെച്ച് മരിക്കേണ്ടി വന്നാൽ തന്നെ അത് സ്വർഗലോകത്തിലേക്ക് ഉള്ള ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഒരു അധപതനവും സംഭവിക്കില്ല എന്നാണ് ഈ യുദ്ധം ചെയ്യുന്നത് കൊണ്ട്. യുദ്ധം ചെയ്യാതിരുന്നാലാണ് നരകത്തിലേക്ക് പതിക്കേണ്ടി വരിക. പക്ഷെ ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ ധീരനായിട്ട് ഭീരുത്വമില്ലാതെ യുദ്ധം ചെയ്യുകയാണ്, അതുകൊണ്ട് സ്വർഗപ്രാപ്തി ലഭിക്കും എന്ന് പറയുന്നു. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. യുദ്ധത്തിനു വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഭഗവാൻ അർജുനനോട് പറയണം, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകുക, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. അപ്പം ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞ അർജുനന് ആ ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നീ എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. 38ാമത്തെ ശ്ലോകത്തിൽ സുഖ ദുഃഖേ സമയ കൃത്വ ലാഭോ ജയാജയോ തതോ യുദ്ധായ യുജ്യസ്വ നൈനം പാപം അവാപ്സ്യസി. അപ്പം യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രമേ യുദ്ധം ചെയ്യുള്ളൂ. അതിനകത്തെ നഷ്ടമോ ലാഭമോ അതിനകത്തെ വിഷമോ സന്തുഷ്ടിയോ സന്താപമോ തോൽവിയോ ജയമോ ഇങ്ങനെയൊന്നുമല്ല. ഇങ്ങനെയുള്ള വിഷയങ്ങളെ കുറിച്ച് ഒന്നും ചിന്തിക്കരുത്. എന്റെ കടമ ഇപ്പൊ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളതാണ് കടമ. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുവാണെങ്കിലും അതിന്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അതിനകത്ത് വരുന്ന റിസൾട്ട് എന്തായി തീരും എന്ന് ആലോചിച്ച് നമ്മൾ ഉത്കണ്ഠപ്പെടരുതെന്നാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളാണ് കർമ്മം ചെയ്യുന്നതെന്നുള്ള ഒരു ഭാവം വരും. ഞാനാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഇത് വരും. അപ്പൊ അത് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. അപ്പൊ യുദ്ധത്തിന് വേണ്ടിയിട്ട് മാത്രം യുദ്ധം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പം അതാണ് ഭഗവാന്റെ ഇഷ്ടം, ഭഗവാന്റെ അഭീഷ്ടം അതാണ്. അങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്. അപ്പം കൃഷ്ണാവബോധത്തോടെ ഉള്ള കർമ്മമാണത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ സന്തോഷമോ സന്താപമോ ലാഭനഷ്ടങ്ങളെയോ ജയപരാജയങ്ങളെ കുറിച്ചൊന്നും ഉദിക്കുന്ന പ്രശ്നമേ ഇല്ല. എന്ത് ചെയ്യുന്നതും ഭഗവാന് വേണ്ടി ആവണം. അതാണ് നമ്മുടെ ദിവ്യമായിട്ടുള്ള അവബോധം എന്ന് പറയുന്നത്. മറ്റുള്ള ബോധമൊന്നും മാലിന്യം പൂണ്ടത്. നമ്മൾ ഭൗതികമായിട്ട് ഭൗതിക ചിന്തയോടുകൂടി ഞാനാണ് ചെയ്യുന്നത്, എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്റെ ഇന്ദ്രിയങ്ങളെ സുഖിപ്പിക്കാനാണ്, അല്ലെങ്കിൽ എന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് കരുതി നമ്മൾ ചെയ്യുന്നതെല്ലാം ഭൗതിക തലത്തിലുള്ള അത് വീണ്ടും വീണ്ടും പുണ്യവും പാപവും ആർജിക്കാനും അതിൽ നിന്ന് ദുഃഖവും സന്തോഷവും സന്താപവും ഒക്കെ ഉളവാകുന്ന ആ ഒരു കർമ്മമാണത്. അതുകൊണ്ട് വീണ്ടും വീണ്ടും ജനിക്കുവാനും മരിക്കുവാനും ഈ കർമ്മം ഭഗവാൻ അർപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ കർമ്മഫലം വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ടി വരുന്ന ആ ഒരു പ്രക്രിയയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനായിട്ട് നമ്മൾ പരിശീലിക്കണമെന്ന് പറയുന്നത്. അപ്പം കൃഷ്ണന് വേണ്ടിയാവണം. അപ്പൊ അങ്ങനെ ചെയ്ത് പരിശീലിച്ച് വരുമ്പോഴേ നമുക്ക് ആ കർമ്മം കൃത്യമായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതാണ് ദിവ്യമായ അവബോധം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ആ കൃഷ്ണാവബോധത്തോടു കൂടിയുള്ള ആ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഒരിക്കലും നമുക്ക് അങ്ങനെ കർമ്മം ചെയ്യുമ്പം ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന് നമുക്ക് ഒരിക്കലും അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരില്ല. കാരണം അത് ഭഗവാൻ അർപ്പിച്ചാണ് ചെയ്യുന്നത്. ഭഗവാൻ എല്ലാ കർമ്മഫലങ്ങൾക്കും അതീതനാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഭഗവാന് വേണ്ടി നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ, അതിന്റെ പ്രതികരണങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. നമ്മൾ അതിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്നു. അപ്പം സ്വന്തം ഇന്ദ്രിയ സുഖത്തിനായിട്ട് ചെയ്യുന്ന കർമ്മം സത്വഗുണത്തോടു കൂടിയാലും രജോ ഗുണത്തോടു കൂടിയാണെങ്കിലും ശുഭാശുഭ ഫലങ്ങൾക്ക് വിധേയമാകുന്നു. അപ്പം ഈ ഭൗതിക ലോകത്തിലെ ഗുണങ്ങളാണ് ഈ 3 ഗുണങ്ങൾ, സത്വ രജ തമോ ഗുണങ്ങൾ. അപ്പം അതില് സത്വഗുണത്തോടു കൂടിയാണെങ്കിലും ശരി, രജോ ഗുണത്തോടു കൂടിയാണെങ്കിലും ശരി, ആ ഒരു ഗുണത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് എല്ലാത്തിന്റെയും ഫലം നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. അതിലും ഉയർന്ന വസുദേവാവസ്ഥയിൽ ആ പരിശുദ്ധ സത്വഗുണത്തിലേക്ക് നമ്മൾ എത്തെങ്കിൽ മാത്രമേ, അതായത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന ആ ഒരു തലത്തിലേക്ക് എത്തെങ്കിൽ മാത്രമേ നമ്മളെ ആ കർമ്മത്തിന്റെ ഫലം ബാധിക്കാതിരിക്കുകയുള്ളൂ. അല്ലാത്തടത്തോളം ഈ ഭൗതിക തലത്തിലുള്ള ഈ 3 ഗുണങ്ങൾക്ക്, ത്രിഗുണങ്ങൾക്ക് അധീനപ്പെട്ട് ത്രിഗുണങ്ങളുടെ ആ ഒരു ഇതോട് കൂടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ
എന്താണ് നമുക്ക് അതിന്റെ ഫലം അനുഭവിക്കുക തന്നെ നിർത്തിയുള്ളൂ. അതിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്നില്ല. അശുഭാശുഭ കർമ്മഫലങ്ങൾക്ക് നമ്മൾ വിധേയമാകുന്നു. എന്നാൽ കൃഷ്ണാവബോധമാർന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായി മുഴുകിയ ഒരാൾ ലൗകിക പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അപ്പൊ നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം മറ്റുള്ളവർക്ക് നമുക്ക് കടമയുണ്ട്, കർത്തവ്യങ്ങൾ നിറവേറ്റേണ്ടതുണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഈ പറഞ്ഞതിന്റെ അർത്ഥം കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുമ്പം പിന്നെ മറ്റുള്ളവരോടൊന്നും കടമയും കർത്തവ്യം ഒന്നും ചെയ്യേണ്ടതില്ല, അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. അത് ഈശ്വരൻ തന്നെ തരുന്ന റിസൾട്ടാണത്. നമ്മൾ ചെയ്യേണ്ടതെല്ലാം നമ്മൾ ചെയ്യുക. പക്ഷെ നമ്മുടെ ഭാവമാണ് ഇവിടെ മാറേണ്ടത്. നമ്മുടെ ഭാവം ഭഗവാന് വേണ്ടി ചെയ്യുന്നു എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എനിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ എന്ത് ചെയ്യുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, ഭഗവാന് വേണ്ടിയിട്ടാണെന്നുള്ള ആ ഭാവത്തോടു കൂടിയാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ കുടുംബാംഗങ്ങളോടും മറ്റുള്ളവരോടും ഒക്കെ നമ്മൾ ചെയ്യേണ്ട കടമകളും കർത്തവ്യങ്ങളും നമ്മുടെ ചെയ്യേണ്ട നിയതധർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിക്കാതിരിക്കുക എന്നുള്ളതല്ല. അല്ലെങ്കിൽ മറ്റുള്ളവരോട് ആരോടും മിണ്ടാതിരിക്കുക, അവരെയൊക്കെ ഒഴിവാക്കുക, അവരിൽ നിന്നൊക്കെ ഉൾവലിഞ്ഞു നിൽക്കുക എന്നുള്ളതും അല്ല ഇതിനെ അർത്ഥമാക്കേണ്ടത്. എല്ലാവരോടും നമ്മൾ ചെയ്യേണ്ട കടമകൾ ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരോടും ചെയ്യേണ്ടത് പക്ഷെ നമ്മൾ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ മനസ്സുകൊണ്ട് നമ്മൾ അത്രയും ഉയരണം നമ്മൾ. അപ്പം മറ്റാരോടും കടപ്പാടില്ല. അത് ഭഗവാൻ തരുന്നതാണ് ആ കാരുണ്യം നമുക്ക്. നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മങ്ങളൊക്കെ സമർപ്പിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളും കടമകളും ഒക്കെ എല്ലാവരോടും ചെയ്യണം. പക്ഷെ നമ്മളത് ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നു. അപ്പം ഭഗവാനാണ് നമുക്ക് ആ റിസൾട്ട് തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റാരോടും ബാധ്യതയില്ലെന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മം കൊണ്ട് ആരോടും നമുക്കൊരു കടപ്പാടില്ല, ബാധ്യതയില്ലാതെ. അങ്ങനെ ബാധ്യതയില്ലാതായെങ്കിൽ മാത്രം ബാധ്യത അങ്ങനെ ഒരു ആ ഒരു കർമ്മബന്ധനത്തിൽ പെടാതെ ആ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തമാവുകയാണ് ചെയ്യുന്നത്. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പരമപദത്തിലേക്ക് ഉയരാനായിട്ട്, ആത്മസാക്ഷാത്കാരത്തിന്റെ ഒരു ഉയർന്ന തലത്തിലേക്ക്, ആ പൂർണ്ണതയിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മൾ ശരീരം ഉള്ളിടത്തോളം കാലം എല്ലാവരോടും നമ്മുടെ കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കണം. പക്ഷെ ഒരു ഭക്തന് ഒരിക്കലും ഒരു ഭക്തൻ ഈ ശരീരം വെടിഞ്ഞു കഴിഞ്ഞാൽ ആ ഭക്തന് വേണ്ടി കർമ്മങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പോലും അത് പ്രശ്നമല്ല. പക്ഷെ ഒരു ഭക്തനല്ലാത്ത ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പിണ്ടോദക ക്രിയകൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഭൗതിക ജീവിതമാണ്, ഭൗതിക തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും വീണ്ടും നല്ല രീതിയിലുള്ള ജന്മങ്ങൾ കിട്ടണം എന്നുണ്ടെങ്കിൽ ഉദകക്രിയകൾ, ശേഷക്രിയകൾ ചെയ്തേ മതിയാവുള്ളൂ. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് ക്രിയകൾ ചെയ്തില്ലെങ്കിൽ പോലും അത് അവിടെ അത് പിന്നീട് അതൊരു വിഷമമായിട്ട് അവിടെ ഭവിക്കുന്നില്ല. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ. സാഖ്യേ ബുദ്ധിർയോഗേത്യുമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഈ ബുദ്ധി നിനക്ക് വേണ്ടി സാഖ്യതത്വമനുസരിച്ച് ഉപദേശിക്കപ്പെട്ടു. ഹേ അർജുന, ഏതൊരു ബുദ്ധിയോട് ചേർന്നവനായാൽ കർമ്മബന്ധത്തെ നീ ഉപേക്ഷിക്കുമോ? അങ്ങനെയുള്ള യോഗ സംബന്ധമായ ഈ ബുദ്ധിയെ കേൾക്കുക. ഹരേ കൃഷ്ണ. ഇവിടെ പറയാണ്, ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രത്തെ ആ സാഖ്യം എന്ന് പറയുന്നത്. നമ്മൾ സാഖ്യം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ സാഖ്യം എന്ന് പറയുന്ന നിരുക്തി എന്ന വൈദിക നിഘണ്ടു പ്രകാരം സാഖ്യം എന്നതിനർത്ഥം വിശദമായിട്ട് പ്രതിപാദിക്കുക എന്നാണ് സാഖ്യം എന്ന് പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ സാഖ്യത്തിൽ പ്രതിപാദിക്കുന്ന എന്തിനെ കുറിച്ചാണ്? ആത്മാവിനെ കുറിച്ച്. ആത്മാവിന്റെ ശരിയായ സ്വഭാവത്തെ വിവരിക്കുന്ന തത്വശാസ്ത്രമാണ് സാഖ്യം എന്ന് പറയുന്നത്, സാഖ്യയോഗം എന്ന് പറയുന്നത്. പിന്നെ യോഗം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ച് ഉള്ളതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പം യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ നിശ്ചയം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പം അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുവാൻ വേണ്ടിയിട്ട് പറഞ്ഞ കാരണങ്ങളെല്ലാം ഇന്ദ്രിയ സുഖത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. അതൊന്നും ഒരിക്കലും ഒരു ആത്മാവിലേക്ക് അല്ലെങ്കിൽ ആത്മതത്വത്തിലേക്ക് ഉയർത്തുന്ന കാരണങ്ങളല്ല അർജുനൻ പറഞ്ഞത്. വെറും ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ, ശരീരബോധത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള ന്യായങ്ങളാണ് അർജുനൻ പറഞ്ഞത്. അപ്പം തന്റെ കടമയാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത്. അർജുനൻ അപ്പം തന്റെ കടമ വിസ്മരിച്ചുകൊണ്ട്, അതായത് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ക്ഷത്രിയന്റെ കടമ, അത് വിസ്മരിച്ചുകൊണ്ട് യുദ്ധം നിർത്താനാണ് അർജുനൻ ആഗ്രഹിച്ചത്. അപ്പൊ അർജുനൻ ഒരു നിമിഷം കൊണ്ട് അതൊക്കെ മറന്നുപോയി യുദ്ധം നിർത്താൻ അർജുനൻ ആഗ്രഹിച്ചു. അപ്പം ധൃതരാഷ്ട്ര പുത്രന്മാരായിട്ടുള്ള തന്റെ സഹോദരങ്ങളെയും എല്ലാവരെയും കീഴടക്കി രാജ്യം വാഴുന്നതിനേക്കാൾ അവരെയൊക്കെ വധിക്കാതിരിക്കുന്നതാണ് കൂടുതൽ സന്തോഷപ്രദം എന്നൊക്കെയാണ് അർജുനൻ ധരിച്ചത്.
അതുകൊണ്ടാണല്ലോ അർജുനൻ അങ്ങനെയുള്ള കാരണങ്ങളൊക്കെ നിരത്തുന്നത്. അപ്പൊ രണ്ട് രീതിയിലാണെങ്കിലും അവരെ വധിച്ച് രാജ്യം നേടിയാലും ശരി, ഇനി അഥവാ തോറ്റാലും ശരി, രണ്ട് തരത്തിലുള്ള ചിന്താഗതിയാണെങ്കിലും രണ്ടും ശരീരബന്ധത്തിൽ ശാരീരിക ബോധതലത്തിൽ നിന്നുകൊണ്ടുള്ള ചിന്താഗതിയാണ്. രണ്ടും ഇന്ദ്രിയ സുഖാനുഭൂതിയുടെ തലത്തിൽ നിൽക്കുന്ന ചിന്താഗതിയാണ്. അതൊന്നും ആത്മാവിനെ ഉയർത്തുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തുന്ന രീതിയിലോ, അല്ലെങ്കിൽ ആത്മാവിനെ ജ്ഞാനത്തിനുള്ള ആ ഒരു തലത്തിലുള്ള ചിന്തയല്ല അർജുനൻ ഇവിടെ പറയുന്നത്. അപ്പം രണ്ട് തരത്തിലുള്ളതാണെങ്കിൽ അത് ഭൗതിക തലത്തിലുള്ള ചിന്താഗതിയാണ്. അത് എന്താണ്, അതായത് തന്റെ മുത്തച്ഛനെ കൊല്ലുന്ന, അതായത് ഭീഷ്മ പിതാമഹനെയും ദ്രോണാചാര്യരെ പോലെയുള്ള ഗുരുവിനെയും ഒക്കെ കൊല്ലുന്നതിനെ കുറിച്ചുള്ള അവരോടുള്ള ആ ഒരു വിഷമമാണല്ലോ, അവരൊക്കെ വധിക്കപ്പെടുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടുള്ള ഒരു വിഷമമാണ് അർജുനൻ പറഞ്ഞത്. അപ്പം മുത്തച്ഛന്റെ ശരീരത്തെ കൊല്ലുന്നത്, തന്റെ പിതാമഹന്റെ ശരീരത്തെ കൊല്ലുന്നത് കൊണ്ട് ആത്മാവ് കൊല്ലപ്പെടുന്നില്ല എന്ന് അതുകൊണ്ട് ഭഗവാൻ അർജുനന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അതോർത്ത് വിഷമിക്കേണ്ട, അവരുടെ മരണത്തെക്കുറിച്ച്. നിന്റെ പ്രിയപ്പെട്ടവരുടെ ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ശരീരം ഇങ്ങനെ ആത്മാവിന് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും, ശരീരത്തിന് മാത്രമേ മാറ്റമുള്ളൂ, ആത്മാവിന് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല എന്ന് വളരെ വ്യക്തമാക്കി കൊടുക്കുകയാണ് അർജുനന്. അപ്പം അർജുനനും ഭഗവാനും ഉൾപ്പെടെയുള്ള എല്ലാവരും ശാശ്വതരായിട്ടുള്ള വ്യക്തികളാണെന്നും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പം നീയും ഞാനും ഈ കാണുന്ന എല്ലാവരും മുന്നേ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, ഇനി വരും കാലങ്ങളിലും ഉണ്ട്. നമ്മൾ ആരും ഇല്ലാണ്ടാവുന്നില്ല, നമ്മൾ എന്നും നിലനിൽക്കുന്നവരാണെന്ന് ഭഗവാൻ മുന്നേ പറഞ്ഞിരുന്നു. അപ്പം നമ്മൾ പണ്ട് മുതൽക്കേ വ്യക്തികളായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെ, ഭാവിയിലും വ്യക്തിത്വത്തോടു കൂടി നമ്മൾ വർത്തിക്കുകയും ചെയ്യുമെന്ന്. അപ്പം എന്തുകൊണ്ടാണ് എല്ലാവരും നമ്മൾ വ്യക്തിത്വമുള്ള ശാശ്വതരായിട്ടുള്ള ആത്മാക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ്, നമ്മുടെ ശരീരം ഇങ്ങനെ മാറുന്നു എന്നേ ഉള്ളൂ. ഒരു ഉടുപ്പ് മാറുന്നത് പോലെ നമ്മൾ ഇങ്ങനെ ഓരോ ജന്മത്തിലോ ഒരു പഴകിയ ഒരു വസ്ത്രം മാറ്റിയിട്ട് പുതിയത് എടുത്ത് അണിയുന്നത് പോലെയാണ് ആത്മാവിന് ശരീരത്തിൽ ഇങ്ങനെ പല ജന്മങ്ങൾ എടുക്കുന്നത്. അപ്പൊ അതിനെ അത്ര വലിയ ഒരു കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല, അതിനെ ഓർത്ത് ദുഃഖിക്കേണ്ടതില്ല എന്ന് അർജുനന് വ്യക്തമാക്കി കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ശരീരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ശരീരം വ്യക്തിത്വം നിലനിർത്താൻ നമ്മൾ ആ ഭൗതികപരമായിട്ടുള്ള ഉടുപ്പുമായുള്ള ബന്ധം വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ, ഭൗതികമായിട്ടുള്ള ഉടുപ്പുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക എന്ന് പറഞ്ഞാൽ ആ ഉടുപ്പിനെ സ്വീകരിക്കുന്ന ആ പ്രക്രിയ, അതായത് ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മോചനം, അതാണ് പരമായിട്ടുള്ള ആ ഭൗതികമാകുന്നു ആ ഉടുപ്പുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുക. അപ്പൊ നമ്മള് എത്രത്തോളം ആഗ്രഹം വെച്ച് പുലർത്തുന്നോ, ചെറിയ രീതിയിലുള്ള ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ആഗ്രഹം വരെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ആഗ്രഹം നിവർത്തിക്കാനായിട്ട് ഇനിയും ജന്മം എടുക്കേണ്ടി വരും നമുക്ക്. അപ്പൊ അത്രയും സങ്കീർണമാണ് ഈ കർമ്മം എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറയുന്നത് അത്രയും സങ്കീർണമാണ്. നമുക്ക് അതിനെ അളക്കുവാനോ മനസ്സിലാക്കാനോ ഒന്നും സാധ്യമല്ല, അത്രയും സങ്കീർണമാണ്. അപ്പൊ ആ ഒരു കർമ്മത്തിന്റെ ഊരാക്കുടുക്കിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഒക്കെ സർവാത്മന ഭഗവാനെ ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് വേറൊരു രക്ഷയില്ല. പിന്നീട് നമ്മൾ എത്രത്തോളം ശരണാഗതി പ്രാപിക്കുന്നുവോ അതിനനുസരിച്ച് ഭഗവാൻ നമുക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന്, ഭൗതിക ലോകത്തിലെ ഈ ഊരാക്കുടുക്കിൽ നിന്ന്, കർമ്മം ചെയ്യുക എന്നുള്ള ആ ഒരു മോഹവലയത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാനുള്ള ബുദ്ധി നമുക്ക് ഭഗവാനാണ് തരുന്നത്. അപ്പം ആ ആത്മാവിനെ ശരീരത്തെയും കുറിച്ച് ഉള്ള ആ ജ്ഞാനം, അപഗ്രഥനമായിട്ടുള്ള പഠനം നടത്തി വ്യക്തമാക്കുകയാണ് ഇവിടെ ഭഗവാൻ അർജുനന് ചെയ്തു കൊടുക്കുന്നത്. അപ്പം ആത്മാവിന്റെയും ശരീരത്തിനെയും കുറിച്ചുള്ള ആ ഒരു വ്യത്യാസം, ആത്മാവിന് ശാശ്വതനാണ്, ശരീരം നശ്വരമാണ്. അതുകൊണ്ട് തന്നെ ഭൗതികമായിട്ടുള്ള ആ ഉടുപ്പിനെ എപ്പോഴും സ്വീകരിക്കുന്ന ആ ഒരു പ്രക്രിയ വിച്ഛേദിച്ച് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ വ്യക്തിത്വത്തോടെ നിലനിൽക്കും, അതിനുശേഷവും നമ്മൾ വ്യക്തികളായിട്ട് തന്നെ തുടരും. അതുകൊണ്ട് തന്നെ മരണത്തെ ഭയപ്പെടേണ്ടതില്ല എന്നാണ് അർജുനനോട് ഇവിടെ ഭഗവാൻ വ്യക്തമാക്കുന്നത്. ഇപ്പോഴും നമ്മൾ വ്യക്തിയായിട്ട് തുടരും, പക്ഷെ ഇപ്പൊ നമ്മൾ നശ്വരമായിട്ടുള്ള ഭൗതിക ദേഹം കൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നത്. പക്ഷെ നമ്മൾ ആധ്യാത്മിക ലോകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ലഭിക്കുന്ന ദേഹം എന്ന് പറയുന്നത് ആധ്യാത്മിക ദേഹമായിരിക്കും. അത് ശാശ്വതമായിട്ടുള്ള ദേഹമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മരിച്ചു കഴിഞ്ഞാലും നമുക്ക് ആ വ്യക്തിത്വത്തെ നിലനിർത്താൻ സാധിക്കും എന്ന് അർജുനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിനില്ല. ഈ വഴിക്ക് ഉള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം അർജുനൻ ഇവിടെ ഭഗവാനെ ആത്മീയ ഗുരുവായിട്ട് സ്വീകരിച്ചിട്ട് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞു അല്ലെ. എന്റെ ആത്മനിയന്ത്രണമൊക്കെ നഷ്ടപ്പെട്ടു, ഈ ഒരു സാഹചര്യത്തില് എനിക്ക് എന്താണ് ഉചിതമായതെന്ന് അങ്ങ് പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് ഭഗവാനെ ഗുരുവായി സ്വീകരിച്ച് ശിഷ്യസ്തേഹം സാധ്യമാം ത്വാം പ്രപന്നം എന്ന് പറഞ്ഞ് ഭഗവാനെ ശരണാഗതി പ്രാപിച്ചു. അപ്പം
ഭഗവാൻ ഇവിടെ അർജുനന് ബുദ്ധിയോഗത്തിന്റെ അഥവാ കർമ്മയോഗത്തിന്റെ ആ പ്രവർത്തന പദ്ധതിയെ ഭഗവാന് അർജുനന് എന്താണ് ഭക്തിഭരിതമായിട്ടുള്ള ആ സേവനത്തെ കുറിച്ച് പ്രതിപാദിക്കുകയാണ്. ബുദ്ധിയോഗം അഥവാ ഭക്തിഭരിതമായിട്ടുള്ള ഭഗവത് സേവനത്തെ കുറിച്ച്. അപ്പം ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തില് ഈ ഇരുന്ന് കുടികൊള്ളുന്ന പരമാത്മാവ്, എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവുമായിട്ട് സമ്പർക്കം പുലർത്തലാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ കുറെ പ്രാവശ്യം ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ എന്താ ബുദ്ധിയോഗം? നമ്മുടെ ഹൃദയത്തിലുള്ള ഭഗവാനുമായിട്ട് സദാ സമ്പർക്കം പുലർത്തുക, ആ ഭഗവാന് വേണ്ടിയിട്ട് തന്നെ നമ്മളെ ജീവിതം സമർപ്പിക്കുക, ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. നമ്മുടെ നിയത കർമ്മം നമുക്ക് ഒരിക്കലും ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ നിയത കർമ്മത്തെ ധർമ്മത്തെ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക, ഭഗവാന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചെയ്യുക, അതിനെയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പം ആ ഭക്തിഭരിതമായിട്ടുള്ള സേവനത്തിലൂടെ അല്ലാതെ ആർക്കും ആ ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്താനാവില്ല. അപ്പം നമ്മൾ പതുക്കെ ആ ഭക്തി സാധന അനുഷ്ഠിച്ചു വന്ന് ആ ഉയർന്ന തലത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്താൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഉയർന്ന വൈഷ്ണവ സന്യാസിമാർക്കൊക്കെ ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്താനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്, ശുദ്ധ ഭക്തന്മാർക്ക്. അപ്പം അവരെങ്ങനെയാണ്? അവർക്ക് ഭൗതിക ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഉയർന്ന വൈഷ്ണവ സന്യാസിമാർക്ക് അവര് എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അവർ ഊണിലും ഉറക്കത്തിലും ഭഗവാൻ കൃഷ്ണൻ എന്നുള്ള അല്ലാതെ അവർക്ക് മറ്റൊന്നും അറിയില്ല. അവർക്ക് മറ്റൊന്നുമില്ല. നമ്മൾ കാണുമ്പോൾ അവര് നടക്കുന്നു, ഇരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവര് കുളിക്കുന്നു, സാധാരണ പോലെ സംസാരിക്കുന്നു. ഇതൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ പോലെ തന്നെയാണല്ലോ ചെയ്യുന്നതെന്ന് കരുതും. പക്ഷെ അങ്ങനെയല്ല. അവരുടെ ഭാവം, അവരുടെ മനസ്സിലെ ഭാവം, അത് ഭഗവാനോട് വളരെയധികം അടുപ്പമുള്ള പ്രേമഭക്തിയുടെ ഉയർന്ന തലത്തിലുള്ളവരാണ് അവരൊക്കെ. അപ്പൊ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മള് അത്രയും നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിന് എത്തിയിട്ടില്ല. നമുക്കത് മനസ്സിലാക്കാനുള്ള അനുഭവിക്കാനോ ഉള്ളൊരു തലത്തിലേക്ക് എത്താത്തതുകൊണ്ട് നമുക്കത് ഗ്രഹിക്കാനോ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം കൃഷ്ണാവബോധം ഉൾക്കൊള്ളുന്നവർക്ക് കൃഷ്ണന്റെ വിശേഷാനുഗ്രഹത്താൽ, അപ്പം അതീന്ദ്രിയ പ്രേമത്തോടുകൂടി ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭഗവാന്റെ കൃഷ്ണാവബോധം ഉൾക്കൊള്ളുന്നവർക്ക് ഭഗവാന്റെ വിശേഷാനുഗ്രഹത്താൽ ഭഗവാൻ തന്നെയാണ് ആ ബുദ്ധിയോഗം പ്രാപ്യമാക്കി കൊടുക്കുന്നത്. അപ്പം ആ കൃഷ്ണാവബോധം അങ്ങനെ ആ ഭഗവാന്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് നമ്മള് ഒരു ചെറിയ രീതിയിൽ, അപ്പം ഒന്ന് മ്യൂട്ട് ചെയ്തേക്കണേ മാതാജി. വിജിത മാതാജി ഉണ്ടല്ലോ ഇവിടെ സംസാരിക്കുന്നത്. ആരെങ്കിലും ഓഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഓഫ് ആക്കിയേക്കണേ. ഹരേ കൃഷ്ണ. അപ്പം നമ്മള് ഒരു ജന്മത്തിൽ നമ്മൾ വളരെ ചെറിയ രീതിയിൽ മാത്രമേ നമ്മള് കൃഷ്ണാവബോധം പരിശീലിച്ചുള്ളൂ എങ്കിൽ പോലും ആ ഒരു കാരുണ്യം നമുക്ക് ജന്മങ്ങളോളം ഭഗവാൻ തരും, ജന്മാന്തരങ്ങളോളം ഭഗവാൻ തരും. അതേസമയം നമ്മൾ ഒരു ഭൗതികപരമായിട്ടുള്ള ഒരു കർമ്മമാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലോ അതിന്റെ ഫലം മുഴുവൻ അതിന്റെ ഫലം എന്താണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് ചിലപ്പോൾ ദുഃഖവും ദുരിതവും ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഭൂരിഭാഗം കർമ്മങ്ങളുടെയും ഫലം നമുക്ക് ദുഃഖങ്ങളായിട്ടാണ് കൂടുതലും വരുന്നത്. നമ്മൾ സുഖത്തിനെ കഴിഞ്ഞും കൂടുതൽ നമ്മൾ ദുഃഖമാണ് കൂടുതൽ അനുഭവിക്കുന്നത്. അത് നമ്മുടെ ആ കർമ്മം നമ്മൾ ചെയ്യുന്നത് ശരിയായ രീതിയിൽ അല്ലാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാം നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും, നമ്മുടെ ഇന്ദ്രിയങ്ങൾ സുഖത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമുക്കറിയില്ല എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതെന്ന്. അപ്പം ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ പറഞ്ഞു തരുവാണ് നമുക്ക് എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടതൊക്കെ. അപ്പം എനിക്ക് അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അതായത് നമ്മളാണ് ചെയ്യുന്നത്, ഞാൻ ശരീരമാണ്, എനിക്ക് വേണ്ടി, എന്റെ എന്നുള്ള ഒരു ബോധത്തോടെ അല്ലാതെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് വേണ്ടി. ഭഗവാനാണ് നമുക്ക് ഈ ശരീരം തന്നത്, ഇന്ദ്രിയങ്ങൾ തന്നത്, ചിന്തിക്കാനുള്ള ബുദ്ധിയും കഴിവും പ്രാപ്തിയും ഒക്കെ തന്നത്. നമ്മൾ ഓരോരുത്തർക്കും പലതരത്തിലുള്ള കഴിവുകളുണ്ട്, പ്രാപ്തിയുണ്ട്, പലർക്കും പലതരത്തിലുള്ള കഴിവുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന്, ആ ഒരു കർമ്മത്തിൽ നിന്ന് നമ്മൾ ആ പ്രവൃത്തിയിൽ ചെയ്തതിൽ എന്തെങ്കിലുമൊക്കെ എന്താ അതിന്റെ റിസൾട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും അതിന്റെ ബുദ്ധിമുട്ട്, അതിന്റെ ഫലം, പരിണിത ഫലം, പ്രതിപ്രവർത്തനത്തിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പം ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന, തൊഴിൽ ചെയ്യുന്ന, തന്റെ നിയതകർമ്മ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി എത്ര ക്ലേശകരമാണ് ആ പ്രവൃത്തി എങ്കിൽ പോലും അദ്ദേഹത്തിന് അത് ദിവ്യമായിട്ടുള്ള ആനന്ദമായിട്ട് അനുഭവപ്പെടും. അപ്പൊ അദ്ദേഹം ചെയ്യുന്ന കർമ്മം എത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു, ഭഗവാന്റെ തൃപ്തിക്കനുസരിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം അതിന് ആ ഒരു ബുദ്ധിമുട്ടല്ല അദ്ദേഹം അവിടെ അനുഭവിക്കുക. അദ്ദേഹത്തിന് ആ ഭഗവാന് വേണ്ടി ചെയ്യുന്നതിന്റെ ഒരു ആനന്ദമായിരിക്കും. അത്രത്തോളം ഉയർന്ന തലത്തിലും ആ പ്രേമഭാവത്തിൽ എത്തണം നമുക്ക്. അപ്പൊ അങ്ങനെ ദിവ്യകർമ്മങ്ങളിൽ ഏർപ്പെടുകയും ഭഗവത്കൃപ മൂലം ദിവ്യമായിട്ടുള്ള അറിവുകളെല്ലാം
അങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ് തീവ്രമായിട്ടുള്ള ഒരു പരിശ്രമം ഒന്നും കൂടാതെ തന്നെ നമുക്ക് അനായാസേന ഭഗവാനെ കുറിച്ചുള്ള ദിവ്യമായിട്ടുള്ള അറിവുകളൊക്കെ ഭഗവാന്റെ കൃപ മൂലം നമുക്ക് സ്വയമേവ ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ കൃപാകടാക്ഷം നേടാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉത്സാഹത്തോടു കൂടി ദൃഢനിശ്ചയത്തോടു കൂടി വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ ആധ്യാത്മിക സാധന അനുഷ്ഠാനങ്ങൾ ചെയ്യേണ്ടത്. അപ്പം കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനവും ഫലേച്ഛ മൂലമുള്ള വിശേഷിച്ച് ഭൗതികവും കുടുംബവുമായിട്ടുള്ള സംബന്ധമായിട്ടുള്ള സുഖഭോഗ സിദ്ധിയെ ലക്ഷ്യമാക്കിയിട്ടുള്ള പ്രവർത്തനം തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനവും നമ്മൾ ഭൗതിക സുഖേച്ഛ ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രവർത്തനവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പം നമ്മൾ അതീന്ദ്രിയ തലത്തിൽ വർത്തിക്കുന്നതാണ് ബുദ്ധിയോഗം അഥവാ കൃഷ്ണാവബോധത്തിൽ വർത്തിക്കുക എന്നുള്ളതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ വളരെ ചെറിയ ഒരളവിൽ പോലും നമ്മൾ ഭഗവാന് വേണ്ടി കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അത് ജന്മാന്തരങ്ങളോളം ആ പുണ്യം, അത്രയ്ക്കും കാരുണ്യമുണ്ട് ഭഗവാന്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് കാണുന്ന കാരുണ്യമൊന്നും അല്ല ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൗതിക ലോകത്ത് പലർക്കും പല രീതിയിലുള്ള കാരുണ്യങ്ങൾ, പാവപ്പെട്ടവരോട് കാണിക്കുന്ന കാരുണ്യം, അസുഖം വന്ന് കിടക്കുന്നവരോട് കാണിക്കുന്ന കാരുണ്യം, ധനമില്ലാത്തവർക്ക് ധനം കാണിക്കുന്ന കാരുണ്യം, ഇങ്ങനെ പല രീതിയിലുള്ള കാരുണ്യം നമ്മളിവിടെ മനുഷ്യർ അങ്ങോട്ട് തമ്മിൽ ചെയ്തു കൊടുക്കാറുണ്ട്. അതൊന്നും അല്ല യഥാർത്ഥ കാരുണ്യം എന്ന് പറഞ്ഞത്. ഭഗവാന്റെ കാരുണ്യം തന്റെ ജീവാത്മാക്കളോട്, തന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കളോടുള്ള ഭഗവാന്റെ കാരുണ്യം എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അപ്പൊ അത്രയും കാരുണ്യമുണ്ട് ഭഗവാൻ. അപ്പം ആരെങ്കിലും ഒരാൾ ഒരു ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കൃഷ്ണ അല്ലെങ്കിൽ ഗോവിന്ദ നാരായണ എന്ന് ഒരു തവണയെങ്കിലും ഒരു ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പുണ്യം, ആ ഒരു സുഹൃതം, പുണ്യമല്ല സുഹൃതം, അത് ജന്മാന്തരങ്ങളോളം നിലനിൽക്കുമെന്നാ പറയുന്നത്. അപ്പം എപ്പോഴും ഭഗവാനെ തന്നെ സ്മരിക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കാര്യം തന്നെ പറയാനുണ്ടോ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. ആ ഒരു ചെറിയ രീതിയിലുള്ള ഒരു അവബോധം ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധതലത്തിലാണെങ്കിൽ പോലും നമുക്കത് എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വീണ്ടും ജന്മങ്ങൾ എടുക്കേണ്ടുന്ന ആ ഒരു പ്രവർത്തനത്തിൽ നിന്നൊക്കെ നമ്മളെ രക്ഷിക്കും. ഈ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നതാണ്. അപ്പം ഭഗവാൻ അത്രയും കാരുണ്യമുണ്ട് നമ്മളോട്. നമ്മളൊരു ചെറിയ രീതിയിൽ, അതിനൊരു ഉദാഹരണം നമ്മൾ ലെവൽ 1 പഠിച്ചിരുന്നു. ഇപ്പൊ ഒരു എലി, ആ എലി ഇങ്ങനെ പഴം ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പം ചുവന്ന നിറത്തിലുള്ള ഒരു പഴം ഭക്ഷിക്കുന്നു. അപ്പം തൊട്ടടുത്ത് എന്താണ്, ഒരു ഉദാഹരണമായിട്ട് പറയുന്നതാണ്, ഭഗവാന്റെ മുന്നിൽ ഒരു നെയ്വിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ നെയ്വിളക്കിന്റെ തിരിയുടെ നാളം വളരെ ചുവന്ന കളറിൽ ഇങ്ങനെ കണ്ടപ്പോ എലി വിചാരിക്കുന്നു അതൊരു പഴമാണെന്ന് കരുതിയിട്ട് അതിനെ ഭക്ഷിക്കാനായിട്ട് അടുത്ത് ചെല്ലുക. അതിന്റെ ചുണ്ട് ആ തീനാളത്തിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നെയ്തിരി കത്തിച്ചു വെച്ചതാണ്. അപ്പൊ ആ തിരിനാളം കണ്ട് അടുത്ത് ചെന്നപ്പം ചുണ്ട് പൊള്ളുകയും അപ്പൊ ആ ഒരു വെപ്രാളത്തില് ആ ഒരു വിളക്കിന് ചുറ്റും ഇങ്ങനെ ഓടുകയാണ്. അപ്പം അതും ഭഗവാൻ എന്താണ്, അതും ഭഗവാന് പ്രദക്ഷിണം വെക്കുന്നതായിട്ടാണ് ഭഗവാൻ കാണുന്നത്. നമുക്കങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ? അപ്പം ഭഗവാന്റെ കാരുണ്യം ഏത് തരത്തിലാണ്, ഏത് നിലയിലാണെന്ന് നമുക്ക് ഗ്രഹിക്കാനേ പറ്റില്ല. അത്രയും കാരുണ്യമുണ്ട് ഭഗവാന്. നമ്മൾ പോലും അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഭഗവാന് വേണ്ടി എന്തെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അറിയുന്നില്ലെങ്കിൽ അതൊക്കെ ഭഗവാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഭഗവാൻ എല്ലാ ഹൃദയത്തിലിരുന്ന് കാണുന്നുണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നില്ല. അതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പൊ കൃഷ്ണാവബോധത്തോടെയുള്ള പ്രവർത്തനം ദേഹനാശത്തിന് ശേഷം ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് മരണം എന്ന് പറയുന്നതല്ല, നമ്മൾ ഈ ദേഹം വെടിഞ്ഞ ശേഷം നമുക്ക് ഒരു വ്യക്തിത്വത്തോടുകൂടി, വ്യക്തിപ്രഭാവത്തോടുകൂടി നമുക്ക് ഭഗവാന്റെ ധാമത്തില് തുടർന്ന് ഒരു വ്യക്തിപ്രഭാവത്തോടുകൂടി ആധ്യാത്മിക ഒരു വ്യക്തിയായിട്ട് നമുക്ക് അവിടെ ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ ആ നിത്യശാശ്വതമായിട്ടുള്ള ഒരു ധാമത്തിൽ നമുക്ക് വസിക്കാനായിട്ട് കഴിയുന്നു. അതാണ് യഥാർത്ഥത്തിലുള്ള പരമപദപ്രാപ്തി എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഏകൈഹ കുരു നന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ വ്യവസായിന. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യം ഉള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, അവരുടെ ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഇവിടെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനിൽ ഉറച്ച് സദാ ചിന്തയും എല്ലാം ഭഗവാനെ തന്നെ, ഒരു നിമിഷം പോലും ഭഗവാനെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തത്ര അവസ്ഥ. അതിപ്പം നമ്മൾക്ക് നമ്മുടെ ഭൗതികപരമായിട്ടുള്ള ചുറ്റുപാടുള്ള ഉദാഹരണവും നമുക്ക് എടുക്കാം. പല ഉദാഹരണങ്ങൾ പറയാം. ഇപ്പൊ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതിനിടയിൽ കൂടി നമ്മൾ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ടാകും.
എല്ലാ ജോലികളും നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്തയും മനസ്സൊക്കെ വേറൊരു ആ ഒരു വ്യക്തിയെ കുറിച്ചായിരിക്കും ചിന്ത. അതേപോലെ തന്നെയാണ് ഒരു ഭഗവാനോട് അത്രയും അടുപ്പവും സ്നേഹവും വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെയായിരിക്കും ചിന്ത. പക്ഷെ നമ്മൾ ചെയ്യേണ്ട എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ടാകും. നമുക്ക് ഉദാഹരണമായിട്ട് അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുക. അപ്പം ആ കൃഷ്ണാവബോധത്തിൽ ഉറച്ച ബുദ്ധി എന്ന് പറയുന്നത്, വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തിൽ ഉറച്ച ആ നമ്മുടെ അവബോധം, നമ്മുടെ ബോധം, ചിന്ത എന്ന് പറഞ്ഞ എപ്പോഴും ഭഗവാനിലാണ്. അതിനാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതിനാണ് വ്യവസായാത്മിക ബുദ്ധി എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം കൃഷ്ണാവബോധം ഉദിക്കാത്തവർക്ക് അവ്യവസായാത്മിക ബുദ്ധിയാണ്. അപ്പം കൃഷ്ണാവബോധം ഉദിക്കാത്തവർക്ക് എന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധി എന്തായിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റും. നമ്മുടെയൊക്കെ ബുദ്ധി തന്നെയാണ്. നമുക്ക് കുറച്ചു നേരമൊക്കെ നമുക്ക് ഭഗവാനെ ചിന്തിക്കാൻ പറ്റും. പിന്നെ കൂടുതലും നമ്മൾ മറ്റ് ഭൗതിക വിഷയങ്ങളെ കുറിച്ചൊക്കെ ആയിരിക്കും ചിന്തിക്കുക. കാരണം നമ്മൾ അത്രയും ഉയർന്ന തലത്തിലെത്താത്ത ജീവാത്മാക്കളാണ്. നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ സാധനകളൊക്കെ അനുഷ്ഠിച്ചും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആ ജ്ഞാനത്തിലേക്ക് നമ്മൾ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെപ്പോഴും കുറച്ചു നേരമൊക്കെ നമുക്ക് കൃഷ്ണാവബോധം ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റും. പിന്നീട് നമ്മൾ മറ്റ് കർമ്മങ്ങളിലേക്കൊക്കെ മുഴുകി പോകുമ്പോൾ ചിലപ്പോൾ കുറച്ചു നേരം ഭഗവാനിൽ നിന്ന് അകന്ന് മാറി നിൽക്കും. അങ്ങനെയൊക്കെയാണ് നമ്മളപ്പം ആ ഒരു ദൃഢനിശ്ചയം അങ്ങനെയുള്ളതല്ല പറയുന്നത്. പക്ഷെ തീർത്തും ഭഗവാനെ കുറിച്ച് അറിവില്ലാത്ത, ഭഗവാനെ വിശ്വാസമില്ലാത്ത, ഇത്തരത്തിലുള്ള ആധ്യാത്മികമായിട്ടുള്ള യാതൊരുവിധ സംസ്കാരവും ഇല്ലാത്ത, അതിനെക്കുറിച്ചൊന്നും യാതൊരു താല്പര്യവും ഇല്ലാത്തവരുടെ ബുദ്ധി ദൃഢനിശ്ചയമില്ലാത്ത ബുദ്ധിയാണ്. കാരണം അവരുടെ ബുദ്ധി മുഴുവൻ ഭൗതിക തലത്തിലും ഭൗതിക ചിന്തയിലുള്ള ബുദ്ധിയാണ്. അങ്ങനെയുള്ളവർക്കൊന്നും ഒരിക്കലും കൃഷ്ണാവബോധം പരിശീലിക്കുവാനോ ഭഗവാനെ മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ ഭഗവാനെ വിശ്വസിക്കുവാനോ അല്ലെങ്കിൽ ഭക്തി പരിശീലിക്കുവാനോ ഒന്നും ഒരിക്കലും സാധ്യമല്ല എന്നാണ് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കി തരുന്നത്. അപ്പം ഇപ്പം നേരത്തെ ശ്ലോകത്തിൽ പറഞ്ഞു സ്വല്പം അപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അപ്പൊ നമ്മൾ ഈ ഒരു ജന്മത്തില് കുറച്ചു നാള് ഭക്തി പരിശീലിച്ചു. ആ ഭക്തി പരിശീലിച്ചിട്ട് പിന്നീട് നമ്മൾ അത് പൂർണ്ണമായിട്ട് നമ്മൾ അതിൽ നിന്ന് പിന്മാറി, നമ്മൾ അല്ലെങ്കിൽ അത് വിട്ടുപോയി പിന്നീട് നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് വന്നെങ്കിൽ തന്നെയും നമുക്ക് നമ്മൾ എത്ര നാളാണോ നമ്മൾ ആ കർമ്മം ചെയ്തത്, നമ്മൾ ആ ഭക്തി പരിശീലിച്ചത്, ആ ഒരു സുഹൃതം നമുക്ക് ജന്മാന്തരങ്ങളോളം ഉണ്ടാകും. അപ്പൊ നമ്മള് കുറച്ചുനാളെ ഭഗവാന്റെ ഭക്തി പരിശീലിച്ചുള്ളൂ, പിന്നീട് ഭക്തി പരിശീലിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ പോലും ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. അതിനൊരു ഉദാഹരണമാണ് അജാമിളന്റെ കഥ. ആർക്കെങ്കിലും അറിയാം അജാമിളം മോക്ഷം അറിയാമോ? ഭാഗവതത്തിലെ കഥ അറിയുന്നവരും കേട്ടിട്ടുള്ളവരും ഉണ്ടാകും ഈ കൂട്ടത്തില്. ഹരേ കൃഷ്ണ. അറിയാമോ മാതാജി? ആർക്കെങ്കിലും അറിയാമോ അജാമിള മോക്ഷം കഥ അറിയാമോ? അദ്ദേഹത്തിന്റെ മകനായ ഏറ്റവും ഇളയ മകനായ നാരായണൻ എന്ന പേരുള്ള ആ കുട്ടിയെ അദ്ദേഹം മരണകാലത്ത് നാരായണ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴ് ശിവന്റെ കിങ്കരന്മാര് വന്ന് അദ്ദേഹത്തെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴ് കൃഷ്ണന്റെ പാർശ്വതന്മാര് വന്ന് അവരെ വിലക്കി. അങ്ങനെ അപ്പൊ അതിനു മുമ്പ് ഒരു കഥയുണ്ട്. അദ്ദേഹം ഈ അജാമിളൻ ആരായിരുന്നു എന്ന് നമ്മൾ അറിയണം ആദ്യം. അദ്ദേഹം ഒരു ബ്രാഹ്മണ കുമാരനായിരുന്നു. ബ്രാഹ്മണ കുടുംബത്തിൽ നിന്ന് ഭഗവത് ഭക്തിയൊക്കെ ഉള്ള, ഭഗവാനിൽ ഭക്തിയുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചൊരു ബ്രാഹ്മണ കുമാരനായിരുന്നു അദ്ദേഹം. അപ്പം നാരായണ പൂജയൊക്കെ ചെയ്ത് പിന്നെ അവർക്കുള്ള അവരുടേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. വിവാഹമൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം ഒരിക്കല് ഭഗവാന് പൂജയ്ക്ക് വേണ്ടിയിട്ട് പുഷ്പങ്ങളും ഫലങ്ങളും ഒക്കെ ശേഖരിക്കുവാനായിട്ട് അദ്ദേഹം കാട്ടിലേക്ക് പോയപ്പം അവിടെ വെച്ച് ഒരു താഴ്ന്ന കുലത്തിലുള്ള ഒരു സ്ത്രീ പുരുഷ വീഴ്ച സംഗമം കാണാനിടയായി. അത് അദ്ദേഹത്തിനെ അതിനകത്തേക്ക് ആകർഷിച്ചു. അപ്പം ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പ്രഭാവമാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. എത്ര വിവേകിയാണെങ്കിലും എത്ര നല്ല സ്വഭാവ ഗുണമുള്ളവരാണെങ്കിലും അവരെ പോലും വഴിതെറ്റിക്കാൻ പോന്നത്ര പ്രഭാവമുണ്ട് നമ്മുടെ മനസ്സിന്, ഇന്ദ്രിയങ്ങൾക്ക്. അപ്പം ചില നേരത്ത് നമുക്ക് തന്നെ നമ്മളെ പിടികിട്ടില്ല, നമ്മുടെ മനസ്സ് എങ്ങനെ സഞ്ചരിക്കും, ഏത് വഴിക്ക് പോകുമെന്ന് നമുക്ക് തന്നെ നമ്മളെ തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട്. അപ്പം അതാണ് മനസ്സിന്റെ പ്രഭാവം, ഇന്ദ്രിയങ്ങളുടെ പ്രഭാവം എന്ന് പറയുന്നത്. അപ്പം അത്രയും വിവേകിയായിരുന്നു, അത്രയും തത്വഗുണത്തിലുള്ള ഒരു വ്യക്തിയായിരുന്നു, ഭഗവത് ഭക്തനായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഭക്തി പരിശീലിച്ചിരുന്ന ഒരു വ്യക്തി ആയിട്ടും കൂടി അദ്ദേഹത്തിന് ആ ഒരു നിമിഷം ആ ഒരു സ്ത്രീ പുരുഷ സംഘം കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിൽ മോഹമുണരുകയാണ്. പിന്നീട് എന്താ ഉണ്ടായത്? അദ്ദേഹം പിന്നെ തിരിച്ചു വീട്ടിലോട്ടൊന്നും പോയില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സൊക്കെ പതറി ആ ഒരു സ്ത്രീയോട്, അതൊരു താഴ്ന്ന കുലത്തിലുള്ള ഒരു വേശ്യാസ്ത്രീക്ക് തുല്യമായിട്ടുള്ള ഒരു സ്ത്രീ ആയിരുന്നു. പിന്നീട് ആ സ്ത്രീയോട് കൂട്ടുകൂടണമെന്നും ആ സ്ത്രീക്കൊപ്പം ജീവിക്കണമെന്നും അദ്ദേഹത്തിന് ആഗ്രഹം വരുവാണ്. തന്റെ ധർമ്മപത്നിയൊക്കെ ഉപേക്ഷിച്ച് അദ്ദേഹം അച്ഛനെയും അമ്മയൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന് അതുവരെ ചെയ്തിരുന്ന പൂജ അതും ഇതൊക്കെ ഉപേക്ഷിച്ച് പോവാണ് പുള്ളി. പിന്നീട് ആ സ്ത്രീയുടെ കൂടെ ആയി ജീവിതം. അപ്പം അധവദിച്ചൊരു ജീവിതമായിരുന്നു. ഒത്തിരി മക്കളുണ്ടായി.
അത് തന്നെ അദ്ദേഹത്തിന്റെ കണക്കറ്റ് ഒരുപാട് മക്കളുണ്ടായി. പിന്നെ ആ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ ഒരു ബ്രാഹ്മണന് യോജിക്കാത്ത രീതിയിലുള്ള ഹീനമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്ത് കൊള്ളയും പിടിച്ചുപറിയും അങ്ങനെയുള്ള അത്തരത്തിലുള്ള ഒരു അധാർമികമായിട്ടുള്ള വളരെ താഴ്ന്ന തരത്തിലുള്ള ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചുകൊണ്ടിരുന്നത് കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് വളരെ വയസ്സായപ്പോഴും അദ്ദേഹത്തിന് ഒരു കുഞ്ഞുണ്ടായി. അപ്പൊ ആ കുഞ്ഞിനെ അദ്ദേഹം ഭഗവാന്റെ കൃപ കൊണ്ട്, കാരണം അദ്ദേഹം കുറച്ചുനാള് ഭഗവാനെ പൂജിച്ചു വരുന്നതാണ്. പിന്നീട് അദ്ദേഹം ആ ഒരു വഴിതെറ്റി സഞ്ചരിക്കാൻ ഇടവന്നു. അപ്പം ഭഗവാന്റെ കൃപയാല് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്താണേലും ആ കുട്ടിക്ക് നാരായണൻ എന്നാണ് പേരിട്ടത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാരായണ ആ കുട്ടിയോട് വളരെ വാത്സല്യമായിരുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് മരണസമയം അടുത്തു. വളരെ പ്രായം 90 വയസ്സിനൊക്കെ മേലെയായി. അങ്ങനെ ഇദ്ദേഹം മരണാസന്നനായിട്ട് കിടക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാനായിട്ട് യമദൂതന്മാര് വരുവാണ്. യമദൂതന്മാര് വന്ന് അവരുടെ രൂപവും ഭാവവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അജാമിളൻ അങ്ങ് ഭയന്ന് വിറച്ചുപോയി. അവരുടെ ദ്രംഷ്ടകളും അവരുടെ ചുവന്നു തോർത്ത ചോര കണ്ണുകൾ അവരുടെ വികൃതമായിട്ടുള്ള ആ രൂപം കണ്ടു കഴിഞ്ഞപ്പോഴും അപ്പം പേടിച്ചു പോയപ്പോ പെട്ടെന്ന് എപ്പോഴും തന്റെ മകനെയാണ് വിളിക്കുന്നത് നാരായണ. പെട്ടെന്ന് ഭയന്ന് വിറച്ചിട്ട് നാരായണ നാരായണ എന്നിങ്ങനെ അലറി ഇങ്ങനെ വിളിച്ചു. അപ്പോ ആ സമയത്ത് അന്നേരം ആ നിമിഷം തന്നെ വിഷ്ണു പാർഷദന്മാർ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് ഈ യമദൂതന്മാര് വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ആത്മാവിനെ വലിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ ഇവരവിടെ തടഞ്ഞു നിർത്തി. വിഷ്ണു പാർഷദന്മാർ വന്നിട്ട് അവിടെ തടഞ്ഞു നിർത്തി പറഞ്ഞു, സാധ്യമല്ല കൊണ്ടുപോകാൻ, ഇദ്ദേഹത്തെ കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. അപ്പം യമദൂതന്മാർ ഇങ്ങനെ ഇത്ര സൗന്ദര്യത്തോട്, എന്താ അവരുടെ ആ ഒരു തേജസ്, 4 ചതുർബാഹു രൂപത്തോട് കൂടിയിട്ട് ശംഖചക്ര ഭഗവാന്റെ അതേ രൂപത്തിലുള്ളവരാണ് വിഷ്ണു പാർഷദന്മാര്. ഭഗവാന്റെ ഭക്തന്മാര് സാരൂപ്യ മുക്തി വന്നവരാണ് അവര്. അപ്പൊ ഭഗവാന്റെ രൂപത്തോടു കൂടി മുക്തി പ്രാപിച്ചവര്. അപ്പൊ അവരിങ്ങനെ വന്നിട്ട് ഭഗവാനെ പോലെ തന്നെ 4 കൈകളും ഒക്കെ ആയിട്ട് ശംഖചക്ര ഗദാ പത്മധാരികളായിട്ട് പീതാംബര വസ്ത്രധാരി വനമാലയൊക്കെ ധരിച്ച് ഭഗവാന് തുല്യം തേജസ്സോട് കൂടിയിട്ട് വന്ന വിഷ്ണു പാർഷദന്മാരെ കണ്ടിട്ട് യമദൂതന്മാരിങ്ങനെ അന്തിച്ചു നിൽക്കുകയാണ്. അവർക്ക് അന്തം വിട്ട് നിൽക്കുകയാണ്. അവരിങ്ങനെ ഒരു തേജസ്വികളായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടില്ല. നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്? നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്ക് ചെയ്യേണ്ട ഞങ്ങളുടെ കർമ്മത്തെ നിങ്ങൾ തടയുന്നത് എന്ന് ചോദിച്ചിട്ട് അങ്ങനെ വിഷ്ണു പാർഷദന്മാരും യമദൂതന്മാരും തമ്മിലുള്ള ധർമാധർമ്മത്തെ കുറിച്ചുള്ള ആ ഒരു ചർച്ചയാണ് അവിടെ നടക്കുന്നത്. അവസാനം അവർക്ക് വ്യക്തമായിട്ട് വിഷ്ണു പാർഷദന്മാര് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. നിങ്ങൾ ചെന്നിട്ട് യമധർമ്മനോട് ചെന്ന് ചോദിച്ചിട്ട് വരൂ, ഞങ്ങൾ ആരാണെന്ന്, എന്താണ് ഇവിടെ ധർമ്മം, നാരായണന്റെ നാമം ജപിച്ചിരിക്കുന്നവർക്ക് ഒരിക്കലും യമലോകത്തേക്ക് പോകേണ്ടി വരില്ല, ഞങ്ങൾ കൊണ്ടുപോകും ഇദ്ദേഹത്തെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് ധർമാധർമ്മങ്ങൾ അവിടെ സംവാദം നടക്കുന്നുണ്ട്. അത് ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതാണ് ഇവിടെ ഉദാഹരണമായിട്ട് പറയുന്നതാണ്. ഒരു ഉദാഹരണത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് അജാമിളന്റെ കഥ പറഞ്ഞത്. അപ്പൊ അജാമിളൻ ഒരിക്കൽ കുറച്ചു കാലം ആ ഒരു ഭഗവത് ഭക്തി പരിശീലിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം വഴിതെറ്റി സഞ്ചരിച്ചു. പക്ഷെ ഭഗവാൻ ആ കാരുണ്യം ഒരിക്കലും മറക്കില്ല. എപ്പോഴും നമുക്ക് ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഒക്കെ ആയിട്ട് ആ കാരുണ്യം നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നാണ് ആ ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കി തന്നത്. അപ്പം കൃഷ്ണാവ് ഭൗതിക വിഷയത്തിൽ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലതോ ചീത്തയായ കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുമെന്നുള്ള ഒരാളുടെ ദൃഢവിശ്വാസത്തെ വ്യവസായാത്മിക ബുദ്ധി എന്ന് പറയുന്നു. അപ്പം പൂർവ്വജന്മത്തിൽ ചെയ്ത നല്ലതോ ചീത്തയായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലാനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ, ഫലം ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങളെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാളുടെ എല്ലാ പ്രവൃത്തികളും നിരപേക്ഷ തലത്തിലാണ്. അപ്പം അവയ്ക്ക് നന്മ തിന്മകളെന്ന് ഇരുഭാവങ്ങളും ഇല്ല. അപ്പം കൃഷ്ണാവബോധത്തിൽ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും നല്ലതോ ചീത്തയില്ല, പുണ്യമോ പാപമോ ഒന്നുമില്ല. അപ്പൊ പുണ്യവും പാപവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ജന്മം എടുക്കേണ്ടി വരും. അപ്പൊ നമ്മളിവിടെ പുണ്യത്തിന് വേണ്ടിയിട്ടും പാപത്തിന് വേണ്ടിയിട്ട് പോലും നമ്മൾ കർമ്മം ചെയ്യാൻ പാടില്ല. അപ്പൊ ഒരു പാപപ്രവൃത്തി ചെയ്താൽ എന്താണ്? തീർച്ചയായിട്ടും അതിന്റെ ഫലം അനുഭവിക്കണം. ഫലം അനുഭവിക്കാതെ പോകാൻ പറ്റില്ല. പ്രകൃതി നിയമമാണത്. ആരിനി പിന്നെ ഒരു പുനർജന്മം ഇല്ല എന്ന് പറഞ്ഞിട്ടും അത് അവരുടെ അജ്ഞത കൊണ്ട്, അവരുടെ വിഡ്ഢിത്തം കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. തെറ്റ് ചെയ്തോ, എന്ത് കർമ്മമാണ്, പുണ്യപ്രവൃത്തി ചെയ്തോ അവർക്ക് ജന്മം എടുത്തേ മതിയാകുള്ളൂ. കാരണം അവർ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് അനുഭവിച്ചേ മതിയാവുള്ളൂ. ആ പുണ്യങ്ങളുടെ ഫല സുഖാനുഭവങ്ങൾ അവരനുഭവിക്കാൻ യോഗ്യതയുണ്ട്. അതുകൊണ്ട് ആ പുണ്യഫലം അനുഭവിക്കാൻ അവർ ജനിച്ചേ മതിയാകുള്ളൂ. അപ്പം പുണ്യവും പാപവും ഇല്ലാണ്ടാവണം. അപ്പൊ മാത്രമേ നമുക്ക് ആ മോക്ഷപ്രാപ്തിയിലേക്ക് ഉയരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നിരപേക്ഷ തലത്തിലേക്ക് എത്തണം എല്ലാ പ്രവൃത്തികളും. അപ്പൊ അതിനു വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃഷ്ണാവബോധ തലത്തിലാണ് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സാണ്, നമ്മുടെ അവബോധമാണ് ശരിക്കും ഇവിടെ, ആ ഭാവമാണ് മാറേണ്ടത്. അപ്പൊ കൃഷ്ണാവബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്നുവേണ്ട ഏവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കുവാൻ സാധിക്കും.
ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണൻ സംതൃപ്തനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടനായിക്കൊള്ളും. അപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാനെ നമ്മൾ സന്തുഷ്ടനാക്കുന്നത് കൊണ്ട് ബാക്കിയുള്ള എല്ലാവരും സ്വയമേവ സന്തുഷ്ടരായിക്കൊള്ളും എന്നാണ്. അതായത് ദേവന്മാരെല്ലാം ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാനെ സന്തുഷ്ടിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ മറ്റു ദേവന്മാരെയൊക്കെ സന്തുഷ്ടിപ്പെടുത്തുന്നതിന് തുല്യമാണ് എന്ന് ഇവിടെ പറയുന്നു. അതുപോലെ തന്നെ ഭഗവാനെ സന്തുഷ്ടിപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ കുടുംബത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തിനോടും എല്ലായിടും ചെയ്യേണ്ട കടമകളൊക്കെ അവിടെ നിറവേറ്റപ്പെടുകയാണ് എന്ന് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ശ്ലോകം. യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിവക്ഷിതഃ വേദവാദാരതാഃ പാർത്ഥ നാന്യതസ്തീതി വാദിനഃ കാമാത്മനാ സ്വർഗപര ജന്മകർമ്മ ഫലപ്രദാം ക്രിയാ വിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതി പ്രതി. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഇവിടെ പറയാണ് സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയുടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങളാൽ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. അപ്പൊ അല്പബുദ്ധികളായിട്ടുള്ളവരാണ്, അല്പജ്ഞാനികളായിട്ടുള്ളവരാണ് സ്വർഗപ്രാപ്തി ആഗ്രഹിക്കുന്നത്, പുനർജന്മം ഉണ്ടാവുന്നത്. ഇതൊക്കെ ഉണ്ടാവുന്നത് എന്താണ്? ഈ ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴിയുണ്ട്, അല്ലെങ്കിൽ ഈ നിരന്തരം ശരീരം സ്വീകരിക്കുക എന്ന ഒരു ഇതാണ് പുനർജന്മം ഉണ്ട്. ഇതൊന്നും വിശ്വാസമില്ലാത്തവര്, അതിനെക്കുറിച്ച് അറിവില്ലാത്തവര്, ചിലർക്ക് അറിയാഞ്ഞിട്ടായിരിക്കും, പറഞ്ഞു കൊടുത്താൽ അവർക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും ഭഗവാന്റെ വഴിക്ക് വരാനും ഭഗവാനിലേക്ക് എത്തിപ്പെടാനും ഒക്കെ സാധിക്കും. ചിലർ പറഞ്ഞു കൊടുത്താലും അവരുടെ അഹങ്കാര ഭാവം, ഒരു ഭാവം ഉണ്ടല്ലോ, അഹങ്കാര ഭാവം, അത് നല്ലോണം ഉള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ കൂടുതലും ഭൗതിക വിഷയങ്ങളോട് ആസക്ത ആയിട്ടുള്ളവരാണ്. കൂടുതൽ ധനത്തിനോടും സ്ഥാനമാനങ്ങളോടും സ്വന്തം പേരിനോടും പ്രശസ്തിയോടും അങ്ങനെയുള്ളതിനോടൊക്കെ കൂടുതൽ ആസക്തി ഉള്ളവരാണ്. അതൊന്നും ഉൾക്കൊള്ളൂല്ലാത്ത, അതൊന്നും ശരിയായിട്ടുള്ള കാര്യമില്ല. ഇനി അത് ശരിയാണെന്ന് അറിയാമെങ്കിൽ തന്നെ അവർക്ക് അതൊന്നും ഉൾക്കൊള്ളാനോ അത് ഫോളോ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ മനസ്സിലാക്കണമെന്ന് താല്പര്യമില്ല. കാരണം അവർക്ക് ഇനിയും ഈ സുഖങ്ങളെ അനുഭവിക്കണം എന്നുള്ള ഒരു ആസക്തി, താല്പര്യമാണ് കൂടുതൽ വർദ്ധിച്ചു നിൽക്കുന്നത്. അപ്പം അങ്ങനെയാണ് അങ്ങനെയുള്ളവരൊക്കെ ഭഗവാൻ അല്പബുദ്ധികൾ എന്ന് വളരെ പച്ചയായിട്ട് തുറന്നു തന്നെ ഭഗവാനോട് പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ വേദസൂക്തങ്ങളിൽ പറയുന്നതാണ്. സ്വർഗലോക പ്രാപ്തി, ഇനിയിപ്പം ഈ ഉയർന്ന ലോകങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ അത് വേദസൂക്തങ്ങളിൽ അങ്ങനെയുള്ള കാമ്യകർമ്മങ്ങൾ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വിവിധ കർമ്മങ്ങൾ ഫലാപേക്ഷയുടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളൊക്കെ വേദങ്ങളിൽ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കർമ്മങ്ങളിലാണ് അല്പബുദ്ധികൾ ആസക്തരാവുന്നത്. ഇന്ന് ഭൂരിഭാഗം ആയിട്ടുള്ള ബ്രാഹ്മണരായിക്കോട്ടെ മറ്റെല്ലാവരും ഈ ബ്രാഹ്മണർ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് ആ ഒരു ആധ്യാത്മിക സാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള ആ ഒരു കൾച്ചർ നമ്മുടെ ഭാരതത്തിൽ കുറഞ്ഞു വന്നത്. ശരിക്കും ബ്രാഹ്മണരാണ് നമ്മളെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തേണ്ടത്. അവരാണ് ശരിക്കും വേദങ്ങൾ പഠിച്ചതും മനസ്സിലാക്കിയതും ഒക്കെ. പക്ഷെ അവര് ശരിയായ രീതിയിലല്ല വേദം മനസ്സിലാക്കിയതും പഠിച്ചതും. അവര് ആ കാമ്യകർമ്മങ്ങളുടെ, വേദങ്ങളിൽ പറയുന്ന, വേദസൂക്തങ്ങളിലൊക്കെ പറയുന്ന കാമ്യകർമ്മങ്ങളിൽ ഉദ്ദേശിച്ചിട്ടുള്ള പലതരം കർമ്മങ്ങൾ, സ്വർഗപ്രാപ്തി നേടുന്നതിനെ കുറിച്ചും ജീവിത വിജയങ്ങളെ കുറിച്ചും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാവുന്നതിനെ കുറിച്ചും പല പല സിദ്ധികൾ നേടുന്നതിനെ കുറിച്ചും ഒക്കെ അങ്ങനെ പല പല കാമ്യകർമ്മങ്ങളെ കുറിച്ചും അതിന്റെ ഫലത്തെക്കുറിച്ചും അതിനു വേണ്ടിയിട്ട് എന്ത് കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്, ഏത് ദേവനെ ഉപാസിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഉള്ളതുണ്ട്. അതിൽ മുഴുകിപ്പോയി അതിൽ ആസക്തരായിട്ട് അല്പബുദ്ധികളായി തീർന്നു. അതുകൊണ്ട് വേദത്തിന്റെ ലക്ഷ്യം എന്താണ്? വേദപഠനത്തിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ അറിയുക എന്നുള്ളതാണെന്നുള്ളത് ബ്രാഹ്മണർക്കും മനസ്സിലാകാതെ പോയതുകൊണ്ട് നമ്മൾ ആ ആധ്യാത്മിക സാക്ഷാത്കാരത്തെ, അതായത് നമ്മുടെ സനാതന ധർമ്മത്തെ ശരിയായി മനസ്സിലാക്കാനോ ഉള്ള ആ ഒരു ഇത് നമ്മുടെ ആ ഒരു സനാതന ധർമ്മ സമൂഹത്തിന് ഇല്ലാണ്ടായിപ്പോയി. അങ്ങനെ അതിന് ഒരു ഇത് ചുതി വന്നുപോയി. പലതരത്തിലുള്ള ദേവന്മാരെ പൂജിക്കുക, അങ്ങനെ പല രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളും സമ്പ്രദായങ്ങളും ഒക്കെ വന്നു. അപ്പൊ ഓരോരുത്തര് അവരവര് ജനിച്ച് ജീവിക്കുന്ന അവരുടെ സ്വഭാവത്തെ രീതിക്ക് അനുസരിച്ചിട്ടാണ് ഓരോ ആരാധനയും ചെയ്യുന്നത്. തമോ ഗുണത്തിലുള്ള ആരാധനയുണ്ട്, രജോ ഗുണത്തിലുള്ള ആരാധനയുണ്ട്, സത്വഗുണത്തിലുള്ള ആരാധനയൊക്കെ ഉണ്ട്. അപ്പം കൃഷ്ണാവബോധത്തിൽ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയണമെങ്കിൽ എന്താണ് കൃഷ്ണാവബോധ പരിശീലനം അല്ലെങ്കിൽ കൃഷ്ണാവബോധ കല എന്ന് പറയുന്നത് എന്താണെന്ന് ശരിയായി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിന്, ഒരു വൈഷ്ണവ സന്യാസിയിൽ നിന്ന് തന്നെ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിലൂടെ വേണം നമ്മളത് ശരിയായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് എന്ന് പറയുന്നത്.
അപ്പം ഈ ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്നവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലെന്ന് വാദിക്കുന്നു. അത് തന്നെ. അപ്പം ഈ ഭൗതിക ആസക്തി ഉള്ളവർക്ക് അവർക്ക് ഈ ലോകം തന്നെയാ വലുത്. അവർക്ക് ഈ ലോകത്തിൽ കവിഞ്ഞൊരു സത്യമില്ല. കാരണം താൽക്കാലികമായിട്ടാണെങ്കിലും അവർക്കറിയാം ജനിക്കും മരിക്കും, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ നേടിയതൊന്നും കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ അവർക്കും അറിയാം. അല്പബുദ്ധികളാണെങ്കിൽ അവർക്ക് അതറിയാം. എങ്കിൽ പോലും അത്രയും അജ്ഞാനത്തിൽ മുഴുകിക്കൊണ്ട് അത്രയ്ക്കും ഉണ്ട് ആ മായാദേവിയുടെ പ്രഭാവം എന്ന് പറയുന്നത്. മായ അത്രയും നമ്മളെ ആ മായയിൽ അകപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ. എന്നാലും ഇവിടെ ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, നമ്മൾ വയസ്സാകും, നമ്മുടെ ശരീരമൊക്കെ ചുക്കി ചുളിയും, നമുക്ക് ജരാനരകൾ വരും, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ പിന്നെ ശോഷിക്കും, കണ്ണ് കാണില്ല, കാത് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഇന്ദ്രിയങ്ങളൊക്കെ ഇതായി വരും, ഒക്കെ നമ്മൾ അനുഭവിച്ച് കടന്നു പോകേണ്ടി വരുമെന്ന് പറഞ്ഞാലും ഇനിയും ജനിക്കണം, ഇനിയും ജനിക്കണം, ഇനിയും സുഖങ്ങൾ അനുഭവിക്കണം എന്നുള്ളൊരു ചിന്തയിലാണ് എല്ലാ മനുഷ്യന്മാരും. അപ്പം അത്രയ്ക്കുമുണ്ട് ഈ ഭൗതികതയുടെ ആ മായാശക്തിയുടെ പ്രഭാവം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ എത്രത്തോളം ആധ്യാത്മികമായിട്ട് ഉയരാൻ ശ്രമിക്കുന്നു, മായാദേവി നമ്മളെ വീണ്ടും വീണ്ടും ആ മായയിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും. അത് നമ്മളെ ശരിക്കും അത് ആ പരീക്ഷണത്തിൽ നമ്മൾ മുന്നേറണം, ജയിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആധ്യാത്മികയിൽ നന്നായിട്ട് ഉറച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനെ നമ്മൾ ശരിയായ രീതിയിൽ ശരണാഗതി പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ മായാദേവിയുടെ ആ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന ആ ഒരു തലത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അതിന് പൂർണ്ണ ശരണാഗതി ഭഗവാനിൽ പൂർണ്ണ ശരണാഗതി പ്രാപിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു പോംവഴിയില്ല. അടുത്ത ശ്ലോകം. പ്രസക്താനാം തയാ ബഹ്യത ചേതസാം വ്യവസായാത്മികാ ബുദ്ധി സംവാദോ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 41ാമത്തെ ശ്ലോകമൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ശ്ലോകമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു ചോദ്യം തന്നെയുണ്ട്. എന്താണ് വ്യവസായ, അത് പിന്നെ അത് 40ാമത്തെ ശ്ലോകമുണ്ട്. എന്താണ് സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്, എന്താണെന്നുള്ളതുണ്ട്. അതൊക്കെ നിങ്ങൾ അത് നോക്കിയിട്ട് മനസ്സിലാക്കണം. ഈ പറയുന്ന ഈ 40 തൊട്ട് 40, 41 ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തില്. ഈ അധ്യായത്തിൽ ഒരുപാട് ശ്ലോകങ്ങൾ നമ്മൾ മനഃപ്പാഠമാക്കാനായിട്ടുണ്ട്. ഈ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്, 44ാമത്തെ ശ്ലോകം. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്തുവാൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതിക വിഷയങ്ങളിലും ഭൗതികപരമായിട്ടുള്ള പല ഐശ്വര്യങ്ങളിലും പലതരത്തിലുള്ള സുഖാനുഭവങ്ങളിലും അത്യാസക്തരായിട്ടുള്ള ആൾക്കാർക്ക് അവകളാൽ പരിഭ്രാന്തരാകുക എന്ന് പറഞ്ഞാൽ അവരുടെ ബുദ്ധിയും മനസ്സും ഒക്കെ അതിലിങ്ങനെ പെട്ട് ഓരോന്ന് കാണുമ്പോഴും അവർക്ക് അതിൽ ഭ്രമിച്ചിട്ട് എന്താണ് അങ്ങനെയുള്ളവർക്ക് ആ ഭക്തിപൂർവ്വം ഒരിക്കലും അവരുടെ ചിന്തയും ബുദ്ധിയും നമ്മൾ ഭക്തന്മാര് ഭഗവാനിൽ എത്രത്തോളം ഒഴുകിയിരിക്കുന്നോ അത്രത്തോളം ഭൗതികാസക്തി ഉള്ളവര് ഭൗതിക വിഷയങ്ങളിലും ഒഴുകിയിരിക്കുന്നു. ഇത് തന്നെ രണ്ട് തലത്തിലാണെന്ന് മാത്രം മനസ്സിലാക്കാൻ എളുപ്പം അതാണ്. അപ്പം അല്പബുദ്ധികള് എപ്പോഴും ഭൗതിക ഐശ്വര്യങ്ങളിലും സുഖാനുഭവങ്ങളിലും ഇങ്ങനെ മുഴുകിയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും അവരുടെ ബുദ്ധി എന്താണ് വ്യവസായാത്മികമായിട്ടുള്ള ബുദ്ധിയല്ല. അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും അചഞ്ചലമല്ല, ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ്. കാരണം അവർക്ക് ഒരിക്കലും ഭഗവാനിൽ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാനിലേക്ക് നിന്ന് പോയി കഴിഞ്ഞാൽ ഈ സുഖങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും എന്നൊരു തോന്നലും ഒരു ഭയം ഉള്ളത് കൊണ്ട് ഒരിക്കലും ആ ഒരു തലത്തിലേക്ക് വരാനും പറ്റില്ല. ആ ഒരു നിശ്ചയദാർഢ്യത്തിലേക്ക് അവർക്ക് വരാനായിട്ട് സാധിക്കില്ല. സമാധി എന്ന് പറഞ്ഞാൽ ഉറച്ച മനസ്സ് എന്നാണ് അർത്ഥം. ഉറച്ച മനസ്സ്. അപ്പം സമാധി എന്നാൽ ഉറച്ച മനസ്സ് എന്നർത്ഥം. സമ്യക് ആധീയത്തെ യസ്മിൻ ആത്മതത്വ യഥാത്മ്യം. ആത്മജ്ഞാനാർജനത്തിൽ മനസ്സ് ഏകാഗ്രമാക്കുന്നതാണ് സമാധി എന്ന് നിരുക്തം പറയുന്നു. ഇവിടെ സമാധോ വ്യവസായാത്മിക ബുദ്ധി, സമാധൗ ന വിധീയത എന്ന പദമുണ്ട്. ആ ഒരു പദത്തിന്റെ അർത്ഥമാണ് ഇവിടെ പറയുന്നത്. സമാധോ എന്ന് പറഞ്ഞാൽ മനോനിയന്ത്രണത്തിൽ എന്ന് പറഞ്ഞാൽ മനസ്സിനെ ഏകാഗ്രമാക്കുക, ഉറച്ച മനസ്സ് എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ സമാധി മനസ്സിനെ ഏകാഗ്രമാക്കുക എന്നാണ് സമാധി എന്ന് നിരുക്തം എന്ന് പറയുന്നു, നിരുക്തത്തിൽ പറയുന്നു. അപ്പം ഭൗതിക സുഖാനുഭൂതിയിൽ അത്യാസക്തരായവർക്കും ക്ഷണികങ്ങളായ ഇവയിൽ പരിഭ്രാന്തരായവർക്കും ഒരിക്കലും സമാധി എന്ന അവസ്ഥ സാധ്യമല്ല. അപ്പം സദാ ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ആ ഒരു വ്യക്തി ശരിക്കും സമാധിയാണ്. ഉറച്ച മനസ്സോടുകൂടി ഭഗവാനിൽ തന്നെ മറ്റ് ഭൗതിക വിഷയങ്ങളെ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മനസ്സിനെ മുക്തമാക്കി, ഇന്ദ്രിയ വിഷയഭോഗങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ മുക്തമാക്കി വെച്ചിരിക്കുന്ന വ്യക്തി മരിച്ചിട്ടല്ല സമാധി എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഭാവം സമാധി തലത്തിലാണ്.
അപ്പൊ ഉറച്ച മനസ്സാണ്, ഭഗവാനിൽ തന്നെ ഉറച്ച മനസ്സിനെയാണ് സമാധി എന്ന് പറയുന്നത്. അപ്പം ഭൗതിക ശക്തിയുടെ പ്രക്രിയ അവരെ അംഗീകരിക്കുന്നില്ല. അപ്പം എന്താണ്, ഈ ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായവർക്ക് ഒരിക്കലും സമാധി സാധ്യമല്ല എന്ന് ഈ ഒരു ശ്ലോകത്തിൽ മനസ്സിലാക്കാം. നമുക്ക് അടുത്ത ശ്ലോകം 45. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചും മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം പ്രകൃതി സഹജമായിട്ടുള്ള ത്രിഗുണങ്ങളെ പറ്റി, ത്രിഗുണങ്ങളാണ് ഈ ലോകത്തിനെ, എല്ലാ ജീവാത്മാക്കളെയും നയിക്കുന്നത്. ത്രിഗുണങ്ങളാൽ ബന്ധിതമാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. നമ്മുടെ എല്ലാ ജീവജാലങ്ങളുടെ ഇന്ദ്രിയങ്ങൾ ത്രിഗുണങ്ങളാൽ ബന്ധിതമാണ്. ആ ത്രിഗുണങ്ങളുടെ ഈ 3 ഗുണങ്ങളും നമ്മൾ ജീവജാലങ്ങളിൽ ഇങ്ങനെ മാറി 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 വരുന്നു. ഈ ഗുണങ്ങളാണ് നമ്മളെ ഇങ്ങനെ ഈ ബന്ധിച്ച് നിർത്തിയിരിക്കുന്നത്. ഈ 3 ഗുണങ്ങളിൽ പെട്ടാലും നമുക്ക് ഉയരാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതിൽ ഏറ്റവും നല്ല ഗുണം സത്വഗുണമാണ്. പക്ഷെ ആ സത്വഗുണത്തിലും നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അത് നമ്മൾ ഒന്നാമത്തെ ലെവൽ 1-ൽ നമ്മൾ മനസ്സിലാക്കിയിരുന്നു ഭഗവത്ഗീത പഠിച്ചപ്പോൾ. അപ്പം ആ ത്രിഗുണങ്ങളുടെ അതിന്റെ കർമ്മങ്ങൾ, അവയുടെ പ്രതികരണങ്ങളും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ് ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം. അപ്പം ഈ ഭൗതിക പ്രവർത്തനങ്ങളെല്ലാം ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അപ്പം അതൊക്കെ ആ ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്, ത്രിഗുണങ്ങളാൽ ബന്ധിക്കപ്പെട്ട ആ കർമ്മം എന്ന് പറയുന്നത് എല്ലാം ഫലം ഉദ്ദേശിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളാണ്. അപ്പം ഭൗതിക ലോകത്തോടുള്ള ബന്ധം, ഈ ത്രിഗുണങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് എന്താണ്? ത്രിഗുണ സംബന്ധമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിനോട് ഏറ്റവും കൂടുതൽ നമ്മളെ ബന്ധപ്പെടുത്തി നിർത്തുന്നതാണ്. ബന്ധം കൂടുതൽ ദൃഢപ്പെടുത്തുന്നതാണ് ത്രിഗുണ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ. ഈ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്തോറും എത്രത്തോളം നമ്മൾ ഫലം ഉദ്ദേശിച്ച് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ ഈ ഭൗതിക ലോകത്തോട് അങ്ങ് ദൃഢമായിട്ട് നമ്മൾ അങ്ങ് ഇഴുകിച്ചേരും. പിന്നെ നമുക്ക് ആ ജ്ഞാനത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പം ഇന്ദ്രിയ സുഖങ്ങളുടെ മേഖലയിൽ നിന്ന് സാമാന്യ ജനങ്ങളെ പതുക്കെ അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് വേദങ്ങൾ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാമ്യകർമ്മങ്ങൾ വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പതുക്കെ അതീന്ദ്രിയ തലത്തിലേക്ക്, ആധ്യാത്മിക തലത്തിലേക്ക് ജനങ്ങളെ, ജീവാത്മാക്കളെ പതുക്കെ ഉയർത്തുവാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അർജുനൻ തന്റെ സുഹൃത്തും ശിഷ്യനും എന്ന നിലയിൽ വിജ്ഞാനത്തിന്റെ വേദാന്ത തത്വശാസ്ത്രങ്ങളുടെ അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണമെന്നാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. അതിനായുള്ള ആദ്യത്തെ കാൽവയ്പാണ് ബ്രഹ്മജിജ്ഞാസ അഥവാ സർവോന്നതമായതിനെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം. അപ്പൊ അർജുനൻ ഇവിടെ ശാരീരിക തലത്തിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അർജുനനെ ആത്മീയ തലത്തിലേക്ക് ഉയർത്തുവാൻ വേണ്ടുന്ന ജ്ഞാനം പകർന്നു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇവിടെ ഗീതോപദേശം തുടങ്ങുന്നത്. അപ്പൊ നമുക്ക് ഈ ശരീരം ഉള്ളിടത്തോളം കാലം നമ്മൾ ത്രിഗുണാത്മകമായിട്ടുള്ള കർമ്മങ്ങളും അവയുടെ പ്രതികരണങ്ങളും നമുക്ക് തുടർന്നു പോരും. അപ്പം ശരീരം നിലനിൽക്കുന്ന, നമ്മൾ എത്ര ഭക്തന്മാരാണെന്ന് പറഞ്ഞാൽ, ഉയർന്ന തലത്തിലുള്ള ഭക്തി ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഭൗതിക ശരീരത്തിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ ആ ശരീരത്തിൽ നമ്മൾ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് കർമ്മം ചെയ്തേ പറ്റൂ. നമ്മൾ നിയത കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചേ പറ്റൂ. അപ്പം ആ ഒരു ഭൗതിക ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന കർമ്മഫലങ്ങളും അവയുടെ പ്രതികരണങ്ങളും തുടർന്നു പോകും. അതായത് ഇപ്പൊ പ്രായമായാലും പിന്നെ പലതരത്തിലുള്ള അസുഖങ്ങളോ പലതും നമ്മളെ ബാധിച്ചുകൊണ്ടേയിരിക്കും. സ്വഭാവത്തിലും മാറ്റങ്ങൾ വരും, ചിന്തയിലും പ്രവൃത്തിയിലും ഒക്കെ പലതരത്തിലുള്ള ഇതുണ്ടാകും. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതാണ് അതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ സുഖദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും പോലുള്ള ദ്വന്ദ്ങ്ങളെ തിദിക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അപ്പം ഭൗതിക ശരീരം ഉള്ളിടത്തോളം കാലം പലതരത്തിലുള്ള അനുഭവങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. നമ്മൾ ചിന്തിക്കുന്നതിനും പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും അനുസരിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ തുടർന്ന് പോവുക തന്നെ ചെയ്യും. അപ്പം അതിനെയൊക്കെ നമ്മൾ ആ ദ്വന്ദ്ങ്ങളെ, സുഖ ദുഃഖങ്ങള്, വേണം വേണ്ട, സുഖം ദുഃഖം നഷ്ടം ലാഭം, ഇങ്ങനെയൊക്കെയുള്ള ആ ദ്വന്ദ്ങ്ങളെ നമ്മൾ നേരിടാൻ പഠിക്കണം. ഏത് സാഹചര്യത്തിലും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തരണം ചെയ്യുന്ന ഏത് സാഹചര്യത്തിലും നമ്മൾ അവയെ വളരെ തിദിക്ഷയോടെ, ക്ഷമയോട് കൂടിയിട്ട്, നമ്മൾ അതിനെ സഹനശക്തിയോട് കൂടിയിട്ട് നേരിടാനായിട്ട് പരിശീലിക്കണം. അങ്ങനെ ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് നമ്മൾ മുക്തനാവണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനെ കുറിച്ചും, ജീവിതത്തിലെ എല്ലാ ഇതിനെ കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് നമ്മൾ മുക്തരാകണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ മനസ്സിനെ ഉയർത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ജീവിക്കുന്നവർക്ക്, കൃഷ്ണന്റെ കരുണയെ മാത്രം ആശ്രയിക്കുന്നവർക്കും ഈ അതീന്ദ്രിയാവസ്ഥ ലഭ്യമാകുന്നു. അപ്പം എല്ലാം ഭഗവാന് വിട്ടുകൊടുത്തിട്ട്, പൂർണ്ണ ശരണാഗതി പ്രാപിച്ചിട്ട്, ഒന്നും പിടിച്ചു വെക്കാതെ, ഒരു ചിന്ത കൊണ്ട് പോലും ഞാൻ എന്നൊരു ഭാവമില്ലാതെ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിക്കുന്നവർക്ക് അത്തരത്തിലുള്ള ഉത്കണ്ഠയോ ഈ ദ്വന്ദ്മോഹങ്ങളോ ദ്വന്ദ്ഭാവങ്ങളോ ഒന്നുമില്ല.
അവരെന്തും സഹിക്കാൻ തയ്യാറാണ് ഭക്തന്മാരെന്ന് പറഞ്ഞു. ഉയർന്ന തലത്തിലുള്ള ഭക്തന്മാർക്ക് അവർക്ക് ഇനി നരകലോകത്തിൽ ചെന്നാൽ അവരൊന്നിനും ആഗ്രഹിക്കുന്നില്ല. മോക്ഷപ്രാപ്തിയോ പരമപദ പ്രാപ്തിയോ പോലും ആഗ്രഹിക്കുന്നില്ല. അവര് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലണമെന്നോ പോലും ആഗ്രഹിക്കുന്നില്ല. ഇനി ജന്മങ്ങൾ എത്ര എടുത്താലും അവർ അങ്ങനെ പോലും ആഗ്രഹിക്കും. ഇനി ജന്മം എടുക്കാൻ പാടില്ലെന്ന് അങ്ങനെയും അവർ ആഗ്രഹിക്കില്ല. അത്രയ്ക്കും പരിശുദ്ധ ഭക്തന്മാരെ ഒരിക്കലും അങ്ങനെയൊന്നും അവർക്ക് അങ്ങനത്തെയുള്ള ഒരു ആഗ്രഹവും ഇല്ല. അവരുടെ ആഗ്രഹം എപ്പോഴും എന്താണ്? എപ്പോഴും ഭഗവാനോടൊപ്പം ആയിരിക്കണം നമ്മുടെ ചിന്തയും പ്രവൃത്തിയും. എത്ര ജന്മങ്ങൾ എടുക്കേണ്ടി വന്നാലും ഭഗവാനെ കുറിച്ചുള്ള സ്മരണയും ഭഗവാന് സേവനം ചെയ്യാൻ സാധിക്കണം, ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കണം, ഭക്തിയുത സേവനത്തിൽ മുഴുകാൻ അനുഗ്രഹിക്കണം എന്നുള്ള ഒരൊറ്റ ഒരു പ്രാർത്ഥന മാത്രമേ ശുദ്ധ ഭക്തന്മാർക്കുള്ളൂ. മറ്റൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. അത്രത്തോളം സഹനശക്തി ഒരു ഉയർന്ന ഭക്തനുണ്ട് എന്നാണ് ഇതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെ ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നൊക്കെ മുക്തനാവാൻ ഒരു ഭക്തന് മാത്രമേ സാധിക്കൂ. സാധാരണ നിലയിലുള്ള അല്പബുദ്ധികളായിട്ടുള്ള സാധാരണ ജീവാത്മാക്കൾക്ക് അത് സാധ്യമല്ല എന്നാണ് മനസ്സിലാകുന്നത്. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. യാവാനർദ്ധ ഉദപാനി സർവതഃ സംപ്ലുതോദകേ താവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനതഃ. ജലം എങ്ങ് നിറഞ്ഞു പരന്നൊഴുകുമ്പോൾ കിണർ, കുളം എന്നിവയ്ക്ക് എത്രത്തോളം വിലയുണ്ടോ അത്രത്തോളം വിലയെ എല്ലാ വേദങ്ങളിലും ജ്ഞാനിയായ ബ്രാഹ്മണന് കാണാൻ കഴിയുകയുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പം ഈ ഒരു കൊച്ചുകുളത്തിന് നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയ ഒരു ജലസംഭരണി കൊണ്ട് നിർവഹിക്കാം. അതുപോലെ വേദങ്ങളാൽ ഉദ്ദിഷ്ടമായതെന്തും അവയുടെ ഉൾപ്പൊരുൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ ഈ വേദങ്ങളിൽ പറയുന്ന കാമ്യകർമ്മങ്ങളും ചടങ്ങുകളും യജ്ഞങ്ങളും ഒക്കെ വേദങ്ങളിലെ വൈദിക സാഹിത്യത്തിലെ കർമ്മകാണ്ഡ വിഭാഗത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ചടങ്ങുകളും യജ്ഞങ്ങളും എല്ലാം എന്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്? ആത്മസാക്ഷാത്കാരത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ഉദ്ദേശം എന്തെന്നാണ് ഭഗവത്ഗീതയിൽ ഉടനീളം 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ, 15-ാമത്തെ ശ്ലോകമല്ല 15-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പം ഈ വേദങ്ങളിൽ പറയുന്ന ഈ വൈദിക സാഹിത്യത്തിലെ കർമ്മകാണ്ഡങ്ങളിലൊക്കെ പറയുന്ന യജ്ഞങ്ങളെക്കുറിച്ചും ചടങ്ങുകളെക്കുറിച്ചും ഒക്കെ അതിന്റെ ഒക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞ ആത്മസാക്ഷാത്കാരമാണ്. അതാണ് അതിന്റെ ഉദ്ദേശം. അപ്പം എല്ലാ പ്രപഞ്ചത്തിന്റെ മൂല കാരണമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അഥവാ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് ബോധമുളവാക്കലാണ് വേദപഠനത്തിന്റെ ഉദ്ദേശം. വേദം ആരിൽ നിന്നാണുണ്ട്? ഭഗവാനാണ് വേദം സൃഷ്ടിച്ചത്. അപ്പം ആ വേദത്തിൽ പറയുന്നതിന്റെ ലക്ഷ്യം, പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ അറിയുക, ഭഗവാനെ കണ്ടെത്തുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ബോധം ഉണ്ടാക്കുക, കൃഷ്ണാവബോധം ഉളവാക്കുക എന്നുള്ളതാണ് വേദപഠനങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ആത്മസാക്ഷാത്കാരം എന്നാൽ ഭഗവാനെയും കൃഷ്ണനും താനുമായിട്ടുള്ള ശാശ്വത ബന്ധത്തെയും കുറിച്ച് അറിയുക എന്നുള്ളതാണ്. അപ്പം നമ്മള് ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാന്റെ നിത്യദാസന്മാരാണെന്നുള്ളതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം. അപ്പം ആ വേദങ്ങളെ കുറിച്ചുള്ള അറിവ് കൊണ്ട് നമ്മൾ ആത്മാവാണെന്നുള്ളത് മനസ്സിലാക്കുക, നമ്മൾ ഭഗവാന്റെ വിഭിന്ന അംശങ്ങളാണെന്നുള്ളതും ആ ഒരു ബന്ധം നമ്മളും ഭഗവാനും തമ്മിലുള്ള ശാശ്വത ബന്ധം നമ്മൾ ഭഗവാനും തമ്മിൽ വളരെ ശാശ്വതമായിട്ടുള്ള ബന്ധമാണ് നമ്മളും ഭഗവാനും തമ്മിൽ. അതുകൊണ്ട് തന്നെയാണ് ഓരോ ജീവാത്മാക്കളുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ആ ഒരു പ്രേമം, ദിവ്യമായിട്ടുള്ള ഒരു ഭക്തി, ദിവ്യപ്രേമ ഭക്തി ഉറങ്ങിക്കിടക്കുകയാണ്. അതെങ്ങനെ മൂടിക്കിടക്കുകയാണ്. ജന്മാന്തരങ്ങളായിട്ട് ഒരുപാട് ജന്മങ്ങളിൽ നമ്മൾ പല പല ചിന്തകളും പല പല സംസ്കാരങ്ങളും പല പല രീതികളിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകൾ ഈ ഭക്തിയുടെ ഭഗവാനുമായിട്ടുള്ള ഒരു ശാശ്വത ബന്ധത്തിന്റെ മേലെ ഇങ്ങനെ അടിഞ്ഞ് കൂടി നമ്മൾ ആ ഭഗവാനുമായിട്ടുള്ള ബന്ധം അങ്ങോട്ട് പൂർണ്ണമായിട്ടും മറന്നുപോയി. നമ്മൾക്ക് ആ ഭൗതിക ചിന്ത മാത്രമായി തീർന്നു. അതുകൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞാലൊന്നും നമുക്ക് പെട്ടെന്ന് അത് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ പറ്റാത്തത്. നമ്മൾ അത്രത്തോളം അറ്റാച്ച്മെന്റ് ഈ ഭൗതിക ലോകവുമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വെച്ച് പുലർത്തി പോകുന്നത്. അതാണ് ശരീരവും ഇന്ദ്രിയങ്ങളുടെ ആ ഒരു ശക്തി, ബലം എന്നൊക്കെ പറയുന്നത്. അപ്പം എപ്പോഴും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ള. അപ്പം ഭഗവാന്റെ തിരുനാമം സദാ ഭഗവാന്റെ നാമം ജപിക്കുന്നവൻ എത്ര അധവദിച്ച കുലത്തിൽ പറഞ്ഞവനാണെങ്കിൽ പോലും ആത്മസാക്ഷാത്കാരത്തിന്റെ നിലയിൽ എത്തിയിരിക്കുന്നു. അപ്പം ഏറ്റവും താഴ്ന്ന തലത്തിലുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ ചിലപ്പോൾ ഒരു ചണ്ടാല കുലത്തിൽ പറഞ്ഞവരായിരിക്കാം, ചിലപ്പോൾ നായ് മാംസം ഭക്ഷിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അത് അയാളുടെ ആ ഒരു അയാളുടെ സാഹചര്യം, അയാളുടെ കുലം, അയാൾ ജീവിച്ചു വന്ന സാഹചര്യം, അതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോരുത്തരുടെയും സ്വഭാവവും പ്രവൃത്തിയും ഒക്കെ വരുന്നത്.
അപ്പൊ അതിനനുസരിച്ച് ചിലപ്പോൾ ഒരാൾ ചണ്ടാളനായിട്ടായിരിക്കും, അദ്ദേഹം നായ് മാംസമൊക്കെ ഭക്ഷിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ അദ്ദേഹത്തിന് ഭഗവാനെ കുറിച്ച് അറിവുണ്ട്, ഭഗവാന്റെ നാമം ജപിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം സാധാരണ ഒരു വ്യക്തിയെ കഴിഞ്ഞ് ഉയർന്ന തലത്തിലുള്ള വ്യക്തിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നത നില, കൃഷ്ണനെ കുറിച്ച് അറിയാമെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന്റെ അത്യുന്നത നിലയിൽ എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു എന്താണ് വ്യക്തി, അങ്ങനെ അത്തരത്തിലുള്ള വ്യക്തിയെ നമ്മൾ ഉത്തമനായിട്ടുള്ള ആര്യനായിട്ട് നമ്മൾ കണക്കാക്കണം. അവരെ നമ്മൾ വണങ്ങുക, അവരെ ആര്യനായിട്ട്, അതായത് അദ്ദേഹത്തിന് ആ ജ്ഞാനമുണ്ട്, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമുണ്ട്, ഈ ഭൗതിക ലോകത്തിനെ കുറിച്ചും അറിവുണ്ട്, ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള ജ്ഞാനം നേടിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ശാരീരിക തലത്തിലല്ല നമ്മൾ അദ്ദേഹത്തെ വിലയിരുത്തേണ്ടത്. അദ്ദേഹത്തിന് ഭഗവത് ഭക്തൻ എന്നുള്ള നിലയിലും അദ്ദേഹം നമ്മളെ കഴിഞ്ഞും ഉയർന്ന വ്യക്തി അദ്ദേഹം ആര്യനാണ്. ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർന്ന ആ ജ്ഞാനമുണ്ട്, ഈ സംസാര സാഗരത്തിൽ നിന്ന് രക്ഷ നേടുവാനുള്ള ആ ജ്ഞാനത്തെ സമ്പാദിച്ചവരാണെന്നും ഉയർന്ന തലത്തിലെത്തിയ വ്യക്തിയാണെന്നും മനസ്സിലാക്കണം. ആര്യനാണെന്ന് കരുതണം നമ്മൾ. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമാ ഫലകേ ദുർഭുഃ മാ തേ സംഗോസ്ത്വ കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരുവിധ അധികാരവുമില്ല. കർമ്മത്തിൽ നിന്നുളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും അരുത്. ഹരേ കൃഷ്ണ. അപ്പം ഈ വേദങ്ങളിൽ പറയുന്ന കാമ്യകർമ്മങ്ങളിൽ പിടിച്ചു തൂങ്ങാതെ മനുഷ്യന്മാര് ഒരു മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശം എന്താണെന്ന്, അല്ലെങ്കിൽ വേദങ്ങളുടെ ഉദ്ദേശം ഈ കാമ്യകർമ്മങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുക എന്നുള്ളതല്ല. വേദങ്ങളുടെ ഉദ്ദേശം ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിൽ എത്തുക എന്നുള്ളതാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പം അതാണ് ലക്ഷ്യമെന്ന് ബുദ്ധിശക്തിയുള്ള ഒരു മനുഷ്യൻ മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ ആ വേദങ്ങളിൽ പറയുന്ന കാമ്യകർമ്മങ്ങളിൽ തന്നെ മുഴുകി എപ്പോഴും ഈ ഭൗതിക പല ഐശ്വര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ കർമ്മങ്ങളിൽ കുടുങ്ങി പോകരുത്. വേദങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുക, ഭഗവാനെ അറിയുക എന്നുള്ളതാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എപ്പോഴും ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് നമ്മൾ പരിശീലിക്കണം. അപ്പൊ ഈ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ മൂഢന്മാരാണ്, അല്പായുസുകളാണ്, തന്മാമിൽ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് അടിക്കുന്നവരാണ്, അവർക്ക് ദൗർഭാഗ്യമുള്ളവരാണ്, അവർക്ക് ആ ഭാഗ്യശാലികളല്ല അവരാരും. അപ്പം വേദാന്തം മനസ്സിലാക്കാനും വേദത്തെ മനസ്സിലാക്കാനും വേദം പഠിക്കാനുള്ള വിദ്യാഭ്യാസവും ഇല്ല, ബുദ്ധിയില്ല, അതിനുള്ള സമയവും ഇല്ലാത്തവരാണ് കലിയുഗത്തിലെ ജനങ്ങൾ എന്ന് പറയുന്നത്. അപ്പം വേദത്തിന്റെ പരമ ഉദ്ദേശം ഭഗവാന്റെ നാമം ഉരുവിടുന്നത് കൊണ്ട് തന്നെ നിറവേറ്റപ്പെടും. അപരാധമന്യേ, അപ്പൊ അപരാധം ഒന്നും ചെയ്യാതെ തന്നെ ഭഗവാന്റെ നാമം ശ്രദ്ധയോടുകൂടി ജപിക്കുന്നത് കൊണ്ട് വേദത്തെ പഠിക്കുന്നതിന്, അല്ലെങ്കിൽ വേദത്തിന്റെ ഉദ്ദേശത്തെ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ വേദം പഠിക്കുന്നതിന് തുല്യമാണ് ഭഗവാന്റെ നാമം ജപിക്കുന്നത് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. അപ്പം വേദങ്ങൾ പഠിക്കാനൊന്നുള്ള സമയമൊന്നും നമുക്കില്ല, അല്ലെങ്കിൽ അതിനുള്ള ബുദ്ധിശക്തിയും ഈ കലിയുഗത്തിലെ ജനങ്ങൾക്കില്ല. പക്ഷെ ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുന്നതിലൂടെ നമുക്ക് ആ വേദത്തിലൂടെ കിട്ടേണ്ട അറിവ് തന്നെ നമുക്ക് ലഭിക്കുമെന്നാണ് പറയുന്നത്. അപ്പം അതിന്റെ സൃഷ്ടാവും ജ്ഞാതാവും കൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഈ വേദത്തിന്റെ സൃഷ്ടാവ്, വേദത്തിലെ ആ ജ്ഞാനം നിർദ്ദേശിച്ചതും ഒക്കെ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ആ വേദത്തിന്റെ സൃഷ്ടാവും ജ്ഞാതാവും ഒക്കെ കൃഷ്ണൻ തന്നെയാണെന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ നാമജപത്തിൽ നാമം ജപിക്കുന്നവൻ തന്നെയാണ് ഉത്തമനായ വേദാന്തി. കാരണം ഭഗവാന്റെ നാമം വളരെ ശ്രദ്ധയോടുകൂടി, അപരാധമൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുന്നവന് ക്രമേണ ഭഗവാൻ ബുദ്ധിയോഗം നൽകുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അവർക്ക് എല്ലാ ജ്ഞാനവും ഭഗവാൻ വെളിവാക്കി കൊടുക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം ആ നാമജപം കൊണ്ട് തന്നെ നമുക്ക് ആ വേദത്തിൽ കിട്ടേണ്ട അറിവുകളെല്ലാം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പം വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം ഇത് തന്നെയാണ്, ഭഗവാന്റെ തിരുനാമ ജപത്തിലൂടെ. അപ്പൊ നമുക്ക് വേദമൊന്നും പഠിക്കാൻ സാധിക്കില്ല, ഒരു ജന്മത്തിൽ സാധ്യമല്ല. അപ്പം ഭഗവാന്റെ നാമജപത്തിലൂടെ അതിൽ കിട്ടേണ്ട എല്ലാ അറിവുകളും നമുക്ക് കിട്ടും. അതിലും ഉയർന്ന തലത്തിലുള്ള അറിവുകളെല്ലാം നമുക്ക് ലഭിക്കുമെന്ന് പറയുകയാണ്. അപ്പം വൈദിക രഹസ്യത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പം തന്റെ സ്വന്തം, അപ്പൊ ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്, അതുകൊണ്ട് തന്നെ നീ നിന്റെ നിയത കർമ്മം അനുഷ്ഠിക്കുകയാണ് ചെയ്യേണ്ടത്. നീ അതിന്റെ ദ്വന്ദ്ങ്ങളെ കുറിച്ചൊന്നും, കർമ്മഫലത്തിൽ നിനക്ക് യാതൊരു അധികാരവുമില്ല. നിന്റെ ധർമ്മം എന്ന് പറയുന്നത് കർമ്മം ചെയ്യുക എന്നത് മാത്രമാണ്. വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണെന്ന് കരുതി കർമ്മം ചെയ്യുക. അതിന്റെ കർമ്മഫലങ്ങളിൽ നിനക്ക് യാതൊരുവിധ അധികാരവുമില്ല. അപ്പൊ കർമ്മത്തിൽ നിന്ന് ഉളവാകുന്ന ഫലങ്ങളുടെ ഹേതു താനാണെന്ന് കരുതേണ്ട. സ്വകർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുത്. അപ്പം തന്റെ കർത്തവ്യം ഓരോരുത്തർക്കും, ഓരോ ജീവാത്മാക്കൾക്കും അവരവരുടെ കർത്തവ്യങ്ങളും ധർമ്മങ്ങളും അനുഷ്ഠിക്കാനുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും വിട്ടുമാറാൻ സാധ്യമല്ല, വിട്ടു നിൽക്കുന്നത് തെറ്റാണ്. അപ്പം ഒഴിയാൻ ആഗ്രഹിക്കുകയും വരുത്.
അപ്പൊ 3 വിഷയങ്ങളെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. വിധിക്കപ്പെട്ട കർമ്മം, സ്വേച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്നൊഴിയൽ. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയത കർമ്മം. അപ്പൊ ഒരാളുടെ സ്വാർജിതമായിട്ടുള്ള ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നിയത കർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ചെയ്യേണ്ട എല്ലാ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ചിട്ടുള്ള ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഭൗതിക ഗുണങ്ങൾക്കനുസരിച്ചിട്ടുള്ള കർമ്മത്തെയാണ് നിയത കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 വിഷയങ്ങളാണ് ഇവിടെ 3 കർമ്മങ്ങളെ കുറിച്ച്. ഒന്നാമത്തെ കർമ്മം എന്ന് പറയുന്നത് വിധിക്കപ്പെട്ട കർമ്മം, രണ്ടാമത് സ്വേച്ഛാനുസൃതമായ കർമ്മം, മൂന്നാമത് കർമ്മത്തിൽ നിന്ന് ഒഴിയൽ. അപ്പൊ തന്റെ കർത്തവ്യമായി കരുതി നിത്യകർമ്മങ്ങൾ ഫലകാംക്ഷ കൂടാതെ അനുഷ്ഠിക്കുന്നതാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി. അപ്പം ശരിയായ സത്വഗുണത്തിലുള്ള പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഫലകാംക്ഷ കൂടാതെ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാതെ ചെയ്യുന്നതിനെയാണ് സത്വഗുണത്തിലുള്ള പ്രവൃത്തി എന്ന് പറയുന്നത്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്നവ ബന്ധനഹേതുവായി തീരുന്നത് കൊണ്ട് മംഗളകരങ്ങളല്ല. അപ്പം ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രവൃത്തിക്കൊക്കെ അതിന്റെ പ്രതിപ്രവർത്തനം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അത് മംഗളകാരിയായിട്ടുള്ള ഒരു കർമ്മമല്ല അങ്ങനെ ചെയ്യുന്ന കർമ്മം. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ അനാസക്തിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിമാർഗത്തിലേക്ക് നയിക്കുന്നു. അതായത് കർമ്മഫലത്തെ തിരിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മം, അതായത് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ. ഓരോരുത്തർക്കും അവരവരുടെ ഗുണത്തിനനുസരിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങളുണ്ട്. അത് ആസക്തി ഇല്ലാതെ അവർ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ വിധിപൂർവ്വം നിർവഹിക്കപ്പെട്ടാൽ അത് ഒരാളെ മുക്തിയുടെ മാർഗത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ട് ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, കർമ്മം ചെയ്യേണ്ടത് ഫലകാംക്ഷ കൂടാതെയാണെന്ന് പറയുകയാണ്. ഫലം ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ബന്ധനഹേതുവാകും. വീണ്ടും വീണ്ടും ശരീരം സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ജനന മരണ ചക്രത്തിൽ നിന്ന് മോചനം ഉണ്ടാവില്ല. ഈ ജന്മം മനുഷ്യനായിരുന്നുള്ളത് കൊണ്ട് ഈ ജന്മത്തിൽ ചെയ്ത ഏതെങ്കിലും ഒരു തെറ്റിന്റെ ഫലമായിട്ട് ചിലപ്പോൾ നമ്മൾ അടുത്ത ജന്മം നമുക്ക് മനുഷ്യജന്മം തന്നെ കിട്ടുമെന്ന് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് ത്യജിച്ചുകൊണ്ടുള്ള കർമ്മം ആണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അടുത്ത ശ്ലോകം 48ാമത്തെ ശ്ലോകം. യോഗസ്ഥകുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യതേ. അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പം അല്ലയോ അർജുന, ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞ് സമചിത്തതയോടെ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പം ജയമാണോ തോൽവിയാണോ, അതിനകത്ത് വരുന്ന ദുഃഖമോ ദുരിതമോ, ആരെങ്കിലും അവരൊക്കെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചുവോ, ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ വെടിഞ്ഞുകൊണ്ട് നിന്റെ ധർമ്മം എന്ന് പറയുന്നത് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. ക്ഷത്രിയ ധർമ്മമാണ്. അപ്പം ഇത്തരത്തിലുള്ള ഈ ജയാപജയങ്ങളോടുള്ള മമത വെടിഞ്ഞിട്ട് സമചിത്തതയോടുകൂടി ജയാപജയങ്ങളോടുള്ള മമത എന്ന് പറയുമ്പോൾ അത് ഭൗതിക തലത്തിലുള്ള ശാരീരവുമായിട്ട് ബന്ധപ്പെട്ട ചിന്തയാണ് ജയാപജയങ്ങളോടുള്ള മമത എന്ന് പറഞ്ഞാൽ. അപ്പൊ സമചിത്തതയോട് കൂടിയിട്ട് നീ നിന്റെ കർത്തവ്യം അനുഷ്ഠിക്കുക. ഈ സമചിത്തതയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പം യോഗസ്ഥനായിട്ട് നീ ഇവിടെ പ്രവർത്തിക്കണമെന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. അപ്പൊ എന്താണ് യോഗം എന്ന് ചോദിക്കാൻ, അപ്പം എപ്പോഴും അസ്വസ്ഥങ്ങളായിട്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. എപ്പോഴും നമ്മുടെ ഇന്ദ്രിയങ്ങൾ പലവിധ ചിന്തകളിലാണ്. കണ്ണ് കാണുന്നതിനെ കുറിച്ചും ചെവി കേൾക്കുന്നതിനെ കുറിച്ചും മനസ്സും നാവും എല്ലാം എപ്പോഴും അതാതിന്റെ സുഖഭോഗങ്ങളിലാണ്, അതാതിന്റെ ആസ്വാദനത്തിൽ മുഴുകിയിരിക്കുകയാണ് ഇന്ദ്രിയങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് ഭഗവാനിൽ, പരമോന്നതനായിട്ടുള്ള ഭഗവാനിൽ ശ്രദ്ധയോടുകൂടിയിട്ട് മനസ്സിനെ അർപ്പിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പം ആരാണ് പരമോന്നതനായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ അവിടുന്ന് അങ്ങനെയുള്ള ആ പരമോന്നതനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് അർജുനനോട് പറയുന്നത് യുദ്ധം ചെയ്യാന്. പിന്നെ എന്തിനാ അർജുനന് യുദ്ധത്തിന്റെ അത് എന്താണ്, യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ എന്റെ വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു പോകും, അവര് മരിച്ചുപോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഈ സുഖഭോഗങ്ങൾ കിട്ടിയിട്ട് എന്ത് കാര്യം, അതിലും നല്ലത് ഭിക്ഷ യാചിക്കുന്നത്, ഇങ്ങനെയുള്ള ഓരോ ന്യായങ്ങളൊക്കെ പറയുന്നത് പിന്നെ എന്തിനാ? പരമോന്നതനായിട്ടുള്ള ഭഗവാൻ ഈ ലോകം സൃഷ്ടിച്ചതും ഈ ലോകത്തിലെ നിയമങ്ങൾ സൃഷ്ടിച്ചതും ഭൗതിക ത്രിഗുണങ്ങളെ സൃഷ്ടിച്ചതും ക്ലേശങ്ങളെ ഒക്കെ സൃഷ്ടിച്ചത് ഭഗവാൻ തന്നെയാണ്. അപ്പം പരമോന്നതനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് യുദ്ധം ചെയ്യാൻ പറയുന്നത്. പിന്നെ എന്തിനാണ് അർജുനൻ മറ്റുള്ള ശരീരക തലത്തിലുള്ള ചിന്തകളെയൊക്കെ കുറിച്ച് ഇങ്ങനെ ഭയപ്പെടുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നു ഇവിടെ. അപ്പം ലാഭവും ജയവും ഒക്കെ ഭഗവാന്റേത് മാത്രമാണ്. ഭഗവാനാണ് ഈ യുദ്ധം നടക്കണമെന്ന് നിശ്ചയിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ ആ യുദ്ധം നടന്നേ മതിയാകുള്ളൂ. അപ്പൊ ഭഗവാന്റെ നിശ്ചയമേ ഇവിടെ നടക്കുകയുള്ളൂ. അപ്പം അർജുനൻ അതിന്റെ അനന്തരഫലങ്ങളെ പറ്റിയൊന്നും ആകുലപ്പെടേണ്ടതില്ല. പരമോന്നതനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് യുദ്ധം ചെയ്യാൻ പറയുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്യേണ്ടത് ഭഗവാന്റെ ആജ്ഞകളെ അനുസരിക്കുക എന്നത് മാത്രമാണ് നമ്മൾ യഥാർത്ഥ യോഗം എന്ന് പറയുന്നത്.
അപ്പൊ യോഗം എന്ന് പറയുന്നത് ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ്. അപ്പം ഭഗവാന്റെ വാക്കുകളെ അനുസരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ യോഗം എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധം എന്ന് പറയുന്ന ആ പ്രക്രിയയില് പരിശീലിക്കുന്നതും ഇതേ യോഗം തന്നെയാണ്. ഭഗവാന്റെ വാക്കുകളെ അനുസരിക്കുക, അംഗീകരിക്കുക, അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ പരിശീലിക്കുക എന്ന് പറയുന്നതാണ് കൃഷ്ണാവബോധ പരിശീലനം എന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ സേവകനാവുക. അപ്പം അർജുനൻ ക്ഷത്രിയനാണ്. ആ നിലയിൽ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥ അനുസരിച്ച് പല തരത്തിലുള്ള എല്ലാവർക്കും ബാധകമാണ്. 4 വർണ്ണങ്ങളിൽപ്പെട്ടവർക്കും വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിലെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഇതിൽ പറയുന്ന നിയമങ്ങളെല്ലാം ബാധകമാണ്. അപ്പം ക്ഷത്രിയനായിട്ടുള്ള അർജുനന് ആ നിലയിൽ വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പം വർണ്ണാശ്രമ ധർമ്മ വ്യവസ്ഥയുടെ മുഖ്യ ലക്ഷ്യം തന്നെ എന്താണ്? ഭഗവാൻ എല്ലാ അടിസ്ഥാനങ്ങളുടെ എല്ലാ ധർമ്മങ്ങളുടെ അടിസ്ഥാനം എന്ന് പറയുന്ന ലക്ഷ്യം, അതിന്റെയൊക്കെ പരമ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ഭഗവാനെ സംതൃപ്തനാക്കുക എന്നാണ് ഇതിന്റെ എല്ലാം പരമമായിട്ടുള്ള ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സേവകനാകുകയും ഭഗവാന്റെ അനുസരിച്ചുകൊണ്ട് സ്വധർമ്മം, സ്വന്തം കടമയെ നിറവേറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് യോഗയുക്തനായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒരേ ഒരു വഴിയെന്ന് ഇവിടെ പറയുകയാണ്. അടുത്ത ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ദൂരേണ ഹ്യവരം കർമ്മ ബുദ്ധിയോഗാത് ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിശ്ച കൃപണാ ഫലഹേതവഃ. ഹരേ കൃഷ്ണ. ഹേ അർജുന, കർമ്മയോഗത്തെക്കാൾ വളരെ നികൃഷ്ടമാണ് ഫലേച്ഛയോടുകൂടി ചെയ്യുന്ന കർമ്മം. ബുദ്ധിയോഗത്തിൽ, അതായത് സമചിത്തതയോടുകൂടിയ കർമ്മത്തിൽ ശരണം തേടുക. അല്പന്മാരാണ് ഫലത്തിനു വേണ്ടി കർമ്മം ചെയ്യുന്നവർ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മുടെ മൂലസ്വരൂപം ഭഗവാന്റെ ദാസ്യമാണെന്ന്, അതായത് നമ്മളെല്ലാം ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ മൂലസ്വരൂപം എന്ന് പറയുന്നത്. അപ്പം ഭഗവാന്റെ നിത്യദാസമാണെന്ന് ദാസ്യമാണെന്ന് മനസ്സിലാക്കിയവര് കൃഷ്ണാവബോധ കർമ്മത്തിൽ ഏർപ്പെടുന്നു. അപ്പം ബുദ്ധിയോഗം എന്ന് പറഞ്ഞാല് അതീന്ദ്രിയവും ഭക്തിപൂർണവുമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ബുദ്ധിയോഗം എന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പം എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി അർപ്പിച്ചുകൊണ്ടുള്ള സേവനമല്ലാതെ മറ്റ് ഭൗതിക ചിന്തയോടുകൂടി ഭൗതിക ആഗ്രഹങ്ങളോടുകൂടി ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നികൃഷ്ടമാണ്. അങ്ങനെ പറയാൻ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? മനസ്സിലാക്കാൻ പറ്റുമോ അങ്ങനെ പറഞ്ഞാല്? ഭഗവാന് വേണ്ടിയിട്ട് കൃഷ്ണാവബോധത്തോടു കൂടി ചെയ്യുന്ന കർമ്മങ്ങൾ ഒഴികെ ബാക്കിയൊക്കെ നികൃഷ്ടങ്ങളായിട്ടുള്ള കർമ്മങ്ങളാണ് എന്ന് പറയാൻ കാരണം എന്താണെന്ന് ആർക്കെങ്കിലും പറയാമോ? ഹരേ കൃഷ്ണ. ഫലം ഇച്ഛിക്കാതെ കർമ്മം ചെയ്യുന്നത് അതെ, കുറച്ചും കൂടി അതെ, ബാക്കിയുള്ള കർമ്മങ്ങളൊക്കെ അതെ ഭൗതിക തലത്തിൽ ചെയ്യുന്ന കർമ്മം കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ഇവിടെ ബന്ധനത്തിലാകുകയോ ചെയ്യുള്ളൂ, ബന്ധനത്തിൽ കുടുങ്ങി പോവുകയോ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അതിനെ നികൃഷ്ടങ്ങളായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ മാത്രമേ, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ നമ്മൾ ആ ബന്ധനത്തിൽ നിന്ന് മോചിതരാകുകയുള്ളൂ. അപ്പം നമ്മൾ ആ ജനന മരണ ശൃംഖലയിൽ കുടുങ്ങിക്കിടക്കുകയാണ് ഇപ്പം. അപ്പൊ ആ ജനന മരണ ശൃംഖലയിൽ നിന്ന് നമ്മളെ വീണ്ടും എന്താണ്, ആ ഭൗതിക തലത്തിൽ ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്താൽ നമ്മളെ വീണ്ടും വീണ്ടും ആ ജനന മരണ ശൃംഖലയിൽ ഇങ്ങനെ തളച്ചിടും. അപ്പൊ അത്തരത്തിലുള്ള കർമ്മങ്ങളെ ചെയ്യാനായിട്ട് ആരും ആഗ്രഹിച്ചുകൂടാ. വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ചെയ്തു ഈ ദുഃഖങ്ങൾ, ജന്മമൃത്യു ജരാവ്യാധി, 4 തരത്തിലുള്ള ക്ലേശങ്ങള് അതിൽ വീണ്ടും വീണ്ടും ചെന്നുപെടുന്ന ആ ഒരു ഇതിനു വേണ്ടിയിട്ട് ആരും ആഗ്രഹിച്ചുകൂടാ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തോടു കൂടി ഭഗവാന്റെ സംതൃപ്തി ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഭാഗ്യം കൊണ്ടോ നമ്മുടെ കഠിന പ്രയത്നം കൊണ്ടോ ഒക്കെ നമ്മൾ നേടുന്ന സമ്പത്ത് തന്നെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ലുബ്ധന്മാർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം കൃഷ്ണാവബോധ നമ്മൾക്ക് ലഭിക്കുന്ന സമ്പത്തിന്റെ ഒരു പങ്ക് ഭഗവാന്റെ കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ വിനിയോഗിക്കണം എന്നാണ് പറയുന്നത്. എങ്കിൽ മാത്രമേ ആ ഒരു പ്രവർത്തനം പൂർണ്ണമാകുകയുള്ളൂ. ആ ഒരു കർമ്മത്തിന്റെ ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ സാധിക്കുള്ളൂ. അപ്പം കൃഷ്ണാവബോധപൂർവകമായിട്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടി സർവ്വശക്തികളും ഉപയോഗിക്കുന്നവർക്ക് ജീവിത വിജയം തീർച്ചയായിട്ടും കൈവരും. അപ്പൊ പിശുക്കന്മാരെ പോലെ നിർഭാഗ്യശാലികൾ തങ്ങളുടെ മാനുഷിക ശക്തി കൃഷ്ണ സേവനത്തിനായി ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഇവിടെ പിശുക്കന്മാര്, കൃപണന്മാര് എന്ന് പറയുന്നതിന്റെ അർത്ഥം, കൃപണൻ എന്ന് പറഞ്ഞാൽ പിശുക്കൻ എന്നാണ്. അപ്പൊ പിശുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൗതിക തലത്തിൽ ചിന്തിക്കുകയും താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒക്കെ ഫലം തനിക്ക് മാത്രം ആസ്വദിക്കണം എന്ന് ചിന്തിക്കുന്നവരെയാണ് ഇവിടെ കൃപണൻ എന്നുകൊണ്ട് പറയുന്നത്, അർത്ഥമാക്കുന്നത്.
അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ അതായത് തന്റെ സ്വന്തം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങളൊക്കെ തനിക്ക് സ്വയം അനുഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കൃപണരാകുന്നു. അപ്പം അതൊക്കെ ജുഗുപ്സാവഹമായിട്ടുള്ള കർമ്മങ്ങളാണ് അത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കൃഷ്ണാവബോധത്തോടു കൂടിയാണ് കർമ്മങ്ങൾ ചെയ്യേണ്ടതും എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അടുത്ത ശ്ലോകം ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. 50-ാമത്തെ ശ്ലോകം. യുക്തോ ജഹാതീഹ ഉഭേ സുകൃത ദുഷ്കൃതേ തസ്മാത് യോഗായ യുജ്യസ്വ യോഗകർമ്മസു കൗശലം. ഇപ്രകാരം ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനനമരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ഭക്തിപരിതമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെടുന്നതിന് ഇഹലോകത്തിൽ തന്നെ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് മുക്തനാകാം. അതിനാൽ യോഗത്തിനായിട്ട് യത്നിക്കുക. യോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി ഭഗവാനിൽ ഒരു ഉറച്ച മനസ്സ് എന്നുള്ളതാണ്. അപ്പം ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന് പറഞ്ഞത് തന്നെ എന്താണ്? ജനിമൃതികളുടെയും ജനിക്കുക മരിക്കുക എന്ന് പറയുന്നതിന് കർമ്മപ്രതികർമ്മങ്ങൾ, അതായത് കർമ്മത്തിൽ നിന്നാണ് വീണ്ടും ജനിക്കുക മരിക്കുക. കർമ്മം ചെയ്യുന്നത് കൊണ്ടാണ്, കർമ്മം ചെയ്യാനുള്ള ആ അടങ്ങാത്ത ഒടുങ്ങാത്ത ആഗ്രഹമാണ് പിന്നെ നമ്മളെ വീണ്ടും വീണ്ടും ഈ ജനിമൃതികളിൽ പെടുത്തുന്നത്. അപ്പൊ ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും, കർമ്മം പ്രതികർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് റിയാക്ഷൻ ഫലമുണ്ടല്ലോ, അതുകൊണ്ടാണ് പ്രതികർമ്മം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മങ്ങളിൽ നിന്നാണ് പ്രതികർമ്മങ്ങൾ ഉണ്ടാകുന്നത്. ജനിമൃതികളുടെയും കർമ്മപ്രതികർമ്മങ്ങളുടെയും ചങ്ങലക്കെട്ടിൽ നിന്ന് മുക്തനാവുക എന്നുള്ളതാണ് ഭഗവത്ഗീതയുടെ സന്ദേശം തന്നെ. അപ്പം അനാദികാലം മുതൽക്കേ ജീവാത്മാവ് നല്ലതും ചീത്തയുമായിട്ടുള്ള സ്വന്തം കർമ്മങ്ങളുടെ നാനാവിധ ഫലങ്ങളുടെ ആ പ്രതികർമ്മങ്ങളെ ഒക്കെ അനുഭവിച്ചിങ്ങനെ പോരുകയാണ്. അപ്പൊ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അവൻ നിരന്തര അജ്ഞനാണ്. തന്റെ മൂലസ്വരൂപം എന്താണ്? ഭഗവാന്റെ നിത്യദാസനാണ് ഞാൻ ഭഗവാന്റെ അംശമാണ്. ശരിക്കും ഞാൻ ഭഗവാന്റെ ധാമത്തിലേക്കാണ് പോകേണ്ടത്. ഞാൻ ഈ ശരീര സംബന്ധമായിട്ടുള്ള വിഷയമല്ല. ഞാൻ ശരിക്കും ആത്മാവിനെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത്. ഞാൻ ഈ ശരീരത്തെയോ ഇന്ദ്രിയങ്ങളെയോ അല്ല. എന്നാൽ ഞാൻ ഈ ഭൗതിക സുഖങ്ങളെ ആസ്വദിക്കാൻ ഒരുപാട് ഉപയോഗിക്കുന്നതിന് പകരം ഞാൻ എന്റെ ഇന്ദ്രിയങ്ങളെ, ഈ ശരീരത്തെ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു ബോധം വരാത്തിടത്തോളം നമ്മൾ അജ്ഞാനത്തിലാണ്. അജ്ഞാനം നീങ്ങണമെങ്കിൽ ഒരു ജന്മത്ത് ഈ ഒരു ബോധം വരണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ച് നമുക്ക് ഭഗവാന്റെ ആ പരിപൂർണതയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കർമ്മങ്ങളുടെ ഫലങ്ങളുടെ ശുദ്ധീകരണത്തിന് ഒതുങ്ങുന്ന കൃഷ്ണാവബോധം. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ കൃഷ്ണാവബോധം പരിശീലിച്ചിട്ട് നമ്മൾ നമ്മുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കണം. ഭഗവാന് വേണ്ടി സേവനം ചെയ്യണം. അപ്പം ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്തോറും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധമായി വരും. അങ്ങനെ ശുദ്ധമായി വരുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊന്നും അതിന്റെ ഒരു ഫലച്ച നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പൊ അങ്ങനെ ക്രമേണ ആ പരിശീലനത്തിലൂടെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെയും കർമ്മങ്ങളെയും ഒക്കെ നമുക്ക് ശുദ്ധീകരിക്കുവാനും പതുക്കെ നമുക്ക് ഈ ലോകത്തിനോടുള്ള ആ ആസക്തിയിൽ നിന്ന്, അറ്റാച്ച്മെന്റിൽ നിന്ന് നമുക്ക് പതുക്കെ ആ ഒരു ജനന മരണ ചക്രത്തിൽ നിന്നൊക്കെ മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഈ ഒരു ബുദ്ധിയോഗത്തിലൂടെ ആ കർമ്മകുശലത, ആ യോഗത്തെ ഭഗവാനുമായിട്ട് ആ ബുദ്ധിയോഗം പരിശീലിക്കുന്നതിലൂടെ, ഭക്തിയുത സേവനം പരിശീലിക്കുന്നതിലൂടെ നമുക്ക് ആ കർമ്മത്തിൽ പരിശുദ്ധി കൊണ്ടുവരാനായിട്ട് സാധിക്കും. നിരന്തരം ഭഗവാന് സേവനം ചെയ്യുന്നതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധി വരുത്താനായിട്ട് സാധിക്കുമെന്ന് പറയുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം 51-ാമത്തെ ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. മാതാജി 50-ാമത്തെ എടുത്തില്ല, ഇപ്പൊ 51-ാമത്തെ ചൊല്ലിയത്. അതെയോ? അങ്ങനെയാണോ ഞാൻ പറഞ്ഞേ? ആന്നു ഇപ്പൊ നമ്മൾ 51-ാമത്തെ മാതാജി പറഞ്ഞത്, 50-ാമത്തെ നമ്മൾ ചൊല്ലിയില്ലായിരുന്നു. അല്ല, 51-ാമത്തെ എടുത്തു വെച്ചേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞത് അത് തന്നെ. 51 ചൊല്ലി പറഞ്ഞു മാതാജി. ഇപ്പൊ പറഞ്ഞ 51-ാമത്തേന്റെയാ. 50 ചൊല്ലിയില്ലായിരുന്നു. ചൊല്ലിയില്ല. അപ്പൊ ഇപ്പൊ ചൊല്ലിയത് 51ആണോ ചൊല്ലിയത്? 51 ചൊല്ലിയത്. അതാരാ അത് ചൊല്ലിയത്? അതാ ബിന്ദുബാബു. പക്ഷെ ഞാൻ പറഞ്ഞത് 50ന്റെ അർത്ഥം കേട്ടോ പറഞ്ഞു തന്നത്. ആ ശ്ലോകത്തിന്റെ അർത്ഥം ഞാൻ പറഞ്ഞത്. പക്ഷെ ചൊല്ലിയത് 51. പക്ഷെ ഞാൻ പറഞ്ഞത് മാതാജി പറഞ്ഞത് ഇതാണല്ലോ, ചൊല്ലിയത് 51ന്റെ അർത്ഥം പറഞ്ഞതും ബിന്ദു പറഞ്ഞത് അർത്ഥവും മറ്റേതിന്റെ ആയിരുന്നു. പക്ഷെ മാതാജി പറഞ്ഞത് 50. ഞാൻ 50ന്റെ അതാ പറഞ്ഞത്. 50 വരെ എടുക്കാന്നാ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ സ്ലൈഡ് ഇട്ടിരുന്ന 51ന്റെ ആയിരുന്നു മാതാജി. അതെയോ?
ആ അതുകൊണ്ടാ. ഞാൻ എന്റെ കൈ ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്തപ്പോ അറിയാതെ 51 വന്ന് പോയതായിരിക്കും. ഞാനും അത് ശ്രദ്ധിച്ചില്ല. കുഴപ്പമില്ല. ഞാനിപ്പോ പറഞ്ഞത് ഞാൻ 50-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥമാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മള് കൃഷ്ണാവബോധത്തോടു കൂടി കർമ്മങ്ങൾ ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്ന സേവനത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് പരിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത്. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനിൽ നമ്മുടെ മനസ്സർപ്പിക്കുക എന്നുള്ളതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. അപ്പം ബാക്കി ശ്ലോകം അടുത്ത ക്ലാസ്സിൽ എടുക്കാം. നാളെ എനിക്ക് ഏകദേശം ഒരു 9:45, 9:50 വരെ ക്ലാസ് എടുക്കാൻ സാധിക്കുള്ളൂ. കാരണം എനിക്ക് ഭാഗവതത്തിന്റെ പരീക്ഷയുണ്ട് നാളെ, ഭക്തി വൈഭവയുടെ പരീക്ഷയുണ്ട്. അതുകൊണ്ട് നാളെ കുറച്ചു നേരം എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനുശേഷം നമുക്ക് തിങ്കളാഴ്ച ബാക്കി എടുക്കാം. നാളെ എടുക്കാൻ പറ്റുന്നത്രയും ശ്ലോകങ്ങൾ എടുക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഗുരു മഹാരാജ് കീ ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായം കഴിയുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നോക്കാം. അതുവരെ ഇടയ്ക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ അതിന്റെ ഉത്തരം കാണുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാ മാതാജിമാർക്കും എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ചെയ്യുകയാണ്.